Present good morning to all. I welcome each and everyone to another session of online session classes. Today's subject is BSc Botany on topic Nanotechnology, semester 6. Our session is handled by Dr. Manishanga Babu, Assistant Professor, Department of Botany, University College, Trivandrum. He has a PhD in Biotechnology from the University of Kerala, and he has a publications in 4 peer-reviewed journals. He has experience in 8 years experience at the Cancer Biology Division, Rajiv Gandhi Center for Biotechnology, and also experiences in various fields like immunohistochemistry, immunocytochemistry, fluorescence microscopy, electron microscopy, etc. He is a winner of Professor A. Abraham Gold, highest percentage of marks in BSc in MSc degree examinations. And he is qualified for Junior Research Fellowship and was awarded the Senior Research Fellowship. It's an immense pleasure to welcome such an experienced personality. We welcome you, sir. So, good morning, students. I hope you are all logged in and you can hear me. So, we'll start with the nanotechnology. So, first we'll have the background and definition. Nanoscale. So let us look at the scale. So if you look at the scale, nanoparticles come between 1 nanometer and 100 nanometers, around 10 nanometers to 100 nanometers. That is the definition of nanoparticles. So if you can see the panel, you can start with the water molecule, which is approximately having 10 raised to minus 1 nanometer size, and it will extend up to a tennis ball. Let us say it is going up to a 10 raised to 8 nanometers. So nanoscale comes under a region of 1 nanometers to 100 nanometers, and it can either be in any of the dimensions. So you know there are three dimensions, x-axis, y-axis and z-axis. So in any of these dimensions, if a particle comes under the nano scale, you can say it as a nano material. So we'll look at what is a nanofiber. So let us say if you want to consider a elongated axis, elongated fiber, and if the two dimensions are in the nanoscale, that is either x and y dimensions are in the nanoscale, then it falls under the nanofiber. So there are two types of nanofibers, ones which are hollow, and these are known as nanotubes. So you can see carbon nanotubes, which is having a single wall, and you can see multi-walled carbon nanotubes. And to the right, you can see nanorods. These are solids. So these are electron microscopic pictures of different nanotubes, which are having different sizes. So when it comes to a nanomaterial, so if you look at the nanomaterial and the bulk material, so the material from which the nanomaterial is made is called the bulk material, and the properties of a nanomaterial is totally different from that of the bulk material. So how is it different? So because the size of the particle is so low and because the surface area is so high, the reactivity of the nanomaterial generally increases. So most likely it will generate more of reactive oxygen species in terms of biological reactivity, and since it is very small in size, it can penetrate through living membranes in tissues. Apart from this, if you look at the physical properties, if you are making a nanomaterial from a non-conductor, and if it is made into a nanomaterial, it becomes a very good conductor. And if you look at the magnetic properties, a paramagnetic substance will become ferromagnetic. So this is the a difference between the bulk material and a nanomaterial. So coming to nanosystems in nature, so the man has always looked out for nature for different examples. So there is a remarkable amount of biomimicry in terms of nanomaterials in nature, and many of these examples we can use to solve problems. Towards the left of the panel, you can see biomimetic material, and towards the right, you can see from where it is inspired from. So if you look at adhesives, it has been inspired from gecko's feet. You know the wall lizard. That is our palli. So a palli, our wall kodi narakumbo, how it is having this attachment, how closely it can attach to the surface. So the adil nannaana namukku adhesives undakkan pattunnu. Then high tensile fibers, nammala spider inde silk. So a spider inde silk nannaana valare strong aanu. So how we can make high tensile fibers? And dirt and water resistant paints. So taamirada ella nokki kaiya namukku ariyam it is having a water repellent property.
So how we can make dirt and water repellent materials from this, and then IMOD display units. IMOD display nu parna infero modular display nanu parayunu interfero modular display interference variyana display varunathu and butterfly wings butterflies adhaayathu nammude chitra selvagal ninnana idu inspired aayittullathu പിന്നെ റിഡ്യൂസ്ഡ് ഡ്രാഗ് സൂട്സ് പാത്ലീറ്റ്സ് ഒക്കെ ഡ്രാഗ് സൂട്സ് ഒക്കെ വെയർ ചെയ്തിട്ടുണ്ടാവും സ്വിമ്മേഴ്സ് ഒക്കെ സോ ഇതെല്ലാം ഇൻസ്പയർ ചെയ്തിരിക്കുന്നത് ഷാർക്കിന്റെ സ്കിന്നിൽ നിന്നാണ് സോ ദാറ്റ് ഇറ്റ് ക്യാൻ റിഡ്യൂസ് ഫ്രിക്ഷൻ ദെൻ പല സ്ട്രക്ചറൽ എലമെന്റ്സ് ഹാവ് ബീൻ ഇൻസ്പയർഡ് ഫ്രം വുഡ് ലിഗമെന്റ്സ് ആൻഡ് ബോൺസ് ആൻഡ് എയ്റോസ്പേസ് ആൻഡ് ഓട്ടോമോട്ടീവ് ആപ്ലിക്കേഷൻസ് ടൂക്കൻ എന്ന് പറഞ്ഞൊരു ബേർഡിന്റെ ബീക്കിനെ ആണ് ഇൻസ്പയർ ചെയ്തിരിക്കുന്നത് സോ ദീസ് ആർ സം ഓഫ് ദി എക്സാമ്പിൾസ് ഓഫ് ഹൗ ബയോമിമെറ്റിക്സ് അപ്പൊ നമുക്ക് വി ലുക്ക് അറ്റ് ഹൗ വി ക്യാൻ യൂസ് ദി ലോട്ടസ് എഫക്ട് നമുക്ക് അത് വി ക്യാൻ കോൾ ഇറ്റ് ആസ് എ ലോട്ടസ് എഫക്ട് ടു മേക്ക് സെൽഫ് ക്ലീനിങ് materials. So if you look at the SEM pictures, that is scanning electron micrograph pictures of lotus leaf, you can see that it is made up of very small tiny nanostructures which are cone shaped, and these are interspaced by intercellular spaces. So whenever the water molecule goes into a rough surface with such undulations, what happens is that water roll out cheyumbo adinte koode thane ee dirt particles ne kuda eduthonanu. So it is like a self cleaning methodology. So in the case of lotus and the leaf surface there is epidermal hairs papillae polathe epidermal hairs undu pinne epicuticular wax cuticle inde mollu or wax layer undu idu kaaranamaana there is increase in surface tension and that is how it is becoming a self cleaning process adhe samayathu if it is a clean surface then water molecule will tend to wet the surface and therefore the particles of dirt and other things stick strongly to the surface so it is cannot be a self cleaning surface. So technical applications varumbodhekkum we can use this for the preparation of paints coatings roof tiles fabrics and these are all self cleaning appo namukku adu clean cheyanda avashyamilla rendavathu super hydrophobic aayittulla coatings namukku undakkam that is teflon adu polathe micro particles vadi namukku diagnostic slides undakkam which will self clean themselves appo nammal oru virus or allathe blood samples eduthu kaina clean cheyan eluppayirikkum self cleaning aayittulla glasses namukku use cheyan traffic lights look at they'll be very useful iron clean cheyanda avashyamilla it will be self cleaning and then also you can use anti fade allengi rain fade build up prevent cheyanu super hydrophobic coatings namukku use cheyan pattum microwave antennas polte salangu so these are some of the applications of nanotechnology appo adutha coming to the next adhesive property appo nammal ball lizard allengi nammada palli sadharana nammada palliyude kaalu nammal nokki kaiyina you can see that there are different papillae so ee papillae these are all having small stalk like structures the ee structures fine hairs like structures ana ivare nammal vilikkuna cta ctae na vilikkunnu ee cta end enna valare tiny aayittulla thousands of endings undu so ee cta vadiyana ee geckos wall like attach cheyirikkunnu appo sticky process nanu aadyam vicharichondirunna pakshe alla this is a mechanical one appo ee cta ile there are certain regions which are known as cancers cancers na ane vilikkune cta end il there are certain structures which are known as spatulae spatulae nu paranja inga oru vaadu thousands of nanostructures together forms a cta and these are known as spatulae oru spatulae de range nu paranja 200 nanometers aanu adinte wide aayittulla projections aanu adu kaanathu so ee structures ellam kooda chernittu it will form an adhesive layer so idu oru rendu type of stresses undu one is adhesive force that is which is perpendicularly projecting into the wall surface second one is known as the shear force nu parna perpendicular aayittu alla parallel aayittu act cheyyu appo ee rendu forces aanu sliding movement ne kaaranavaanu appo nammal ivide oru sensor vechittu what they did is they isolated one particular cta from the gecko's feet and they measured this sensor using this sensor they measured the perpendicular shearing stress strength so idu 220 micrometers and scale so namukku oru cta de etra force vare adine thaangan pattum angana nokumbo namukku nokumbo oru single cta is able to withstand around 40 micronewtons of force so this will translate appo oru gecko de feet la 6.5 million cta undanna varu അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ 1300 ന്യൂട്ടൺസ് ഓഫ് ഷിയർ ഫോഴ്സിനെ അതിനെ താങ്ങാൻ പറ്റും ഇപ്പൊ രണ്ട് വലിയ ആളുകൾ മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള ആളുകളെ ഒരു പല്ലിക്ക് ശരിക്കും പറഞ്ഞാൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും അത്രയ്ക്ക് ഷിയർ ഫോഴ്സ് സ്ട്രോങ് ആണ് അപ്പൊ ഇത് അറൌണ്ട് 20 ന്യൂട്ടൺസ് അപ്പൊ ഹോൾ അനിമൽ എക്സ്പീരിയൻസ് നോക്കുമ്പോൾ 20 ന്യൂട്ടൺസ് വരെ ഒരു അനിമലിനെ സ്റ്റിക്ക് ചെയ്തിരിക്കാൻ പറ്റുന്നുള്ളൂ അപ്പൊ ഗിക്കോ യൂസ് ചെയ്യുന്നത് 3% സീറ്റ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഇതിൽ നിന്നുള്ള കൺക്ലൂഷൻ
So this is a very useful process. If a storm happens, they are able to hang on. So these are the examples of different forces. For maximum force, evada varunu, shear force aanu evada kaanichirukku. Maximum force, force slowly build cheyunu, maximum force ethunu, pinne sliding movements start cheyumbodhu non touching mode lku povunu. Idu adhesive force aanu. Adhesive force angle depend cheyirikkum. So big force, a big angle, big force, small angle. Angane small force, small angle. Angane pala modules vadi namukku we can be able to handle. Adutha nokkuna water strider. Ippa ningal നമ്മൾ വാട്ടറിൽ നോക്കിക്കഴിയുമ്പോൾ ഇങ്ങനെ അത് പൊങ്ങിക്കിടക്കും. ഇറ്റ് കാൻ ഇറ്റ് വിൽസ് ഏബിൾ ടു സ്കേപ്പ്. ഇതും സീറ്റേ വഴിയാണ്. ദീസ് ആർ ഓൾസോ ബിക്കോസ് ഓഫ് സീറ്റേ. വളരെ ഫൈൻ ഹെയർ ലൈക്ക് സ്ട്രക്ചേഴ്സ് കെക്കോടെ ഇതിൽ കാണുമ്പോൾ വാട്ടർ സ്ട്രൈഡേഴ്സിന്റെ എവിടെയാണത്? അവരുടെ ഇതിൽ എന്ന് പറഞ്ഞാൽ മൂന്ന് ഡിഫറെന്റ് സർഫസ് ഫോഴ്സസ് ഉണ്ട്. സർഫസ് ഏരിയ ഇസ് ഇമ്പോർട്ടൻറ്റ്, ഗ്രാവിറ്റേഷൻ ഫോഴ്സസ് വരും, സർഫസ് ടെൻഷൻ ഇസ് ദർ, വാൻ ഡർ വാൾസ് ഫോഴ്സസ് ഉണ്ട്, പിന്നെ ഒരു വാക്സി ഹൈഡ്രോഫോബിക് കോട്ടിങ്ങും ഈ ലെയേഴ്സിന് താഴെയുണ്ട്. അപ്പോൾ ഈ മൈക്രോ ഹെയർസിനെ അവർ വിളിക്കുന്നത് നാനോ ഗ്രൂവി ഹെയർസ് എന്നാണ്. ഈ ഹെയർസ് കാരണമാണ് ദ ആർ ഏബിൾ ടു ഫ്ലോട്ട് ഓൺ ദി സർഫസ് ഓഫ് വാട്ടർ. പിന്നെ കളർ, നമ്മളിപ്പോൾ കളർ സെൻസ് ചെയ്യുന്ന പല രീതിയിൽ കളർ ഉണ്ടാവും. ഫസ്റ്റ് ഇസ് ബിക്കോസ് ഓഫ് ദ പിഗ്മെന്റ്. കോമൺ ആയിട്ട് നമുക്ക് കാണുന്ന പിഗ്മെന്റ് വഴി പ്ലാന്റ് ലീഫിൽ ക്ലോറോഫിൽ ഉണ്ട്. ആ ക്ലോറോഫിൽ കാരണമാണ് നമുക്ക് പിഗ്മെന്റ് കാണാൻ പറ്റുന്നത്. സെക്കൻഡ് ഇസ് ത്രൂ സ്കാറ്ററിങ് ഓഫ് ലൈറ്റ്. തേർഡ് ഇസ് ത്രൂ ഇറിഡിസൻസ്. അപ്പോൾ ഈ ഇറിഡിസൻസ് എന്ന് പറഞ്ഞ പ്രോപ്പർട്ടി ആണ്, ഇറ്റ് ഇസ് ആക്ച്വലി ഫിസിക്കൽ കളർ എന്ന് പറയും. ബിക്കോസ് ഇറ്റ് ഇസ് പ്രൊഡ്യൂസ്ഡ് ബൈ ദി ഫിസിക്കൽ സ്ട്രക്ചർ ഓഫ് ദി സർഫസ്. സർഫസിന്റെ ഫിസിക്കൽ സ്ട്രക്ചർ വഴിയാണ് ഈ ഇറിഡിസൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ലൈറ്റായിട്ട് ഈ സർഫസിന് ഇന്ററാക്ട് ചെയ്യാൻ പറ്റണം. ഇന്ററാക്ട് ചെയ്തിട്ട് ഒരു ഇന്റർഫറൻസ്, കൺസ്ട്രക്റ്റീവ് അല്ലെങ്കിൽ ഡിസ്ട്രക്റ്റീവ് ഇന്റർഫറൻസ് വഴി ഇറ്റ് വിൽ പ്രൊഡ്യൂസ് സെർട്ടൺ കളേഴ്സ്. അപ്പോൾ അതാണ് ദാറ്റ് ഇസ് ദ കേസ് ഓഫ് ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈയിൽ ഈ പല ഷെയ്ഡ്സ് ഓഫ് ബ്ലൂ കാണാൻ പറ്റുന്നത് ബിക്കോസ് ഓഫ് ദി ഇറിഡിസൻസ്. സോ ഇഫ് യു ലുക്ക് അറ്റ് ദി വിങ്സ്, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോഗ്രാഫ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിങ്സിൽ വളരെ ഫൈൻ ആയിട്ടുള്ള ഇൻട്രിക്കേറ്റ് സീറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഫേറിന്റെ ലീഫ് പോലെ ഇരിക്കും, അത്രയ്ക്ക് ഇൻട്രിക്കേറ്റ് ആണ്. അപ്പോൾ ഒരു ഇറിഡിസൻസ് മോളിക്യൂൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അറൌണ്ട് ഒരു സ്കെയിൽ നോക്കിക്കഴിഞ്ഞാൽ അറൌണ്ട് 70 to 200 മൈക്രോമീറ്റേഴ്സ് വരെയാണ്. പിന്നെ അതിന്റെ വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ ഒരു റിഡ്ജിന്റെ വിഡ്ത്ത് അറൌണ്ട് 800 നാനോമീറ്റേഴ്സ് ആണ്. ബിക്കോസ് ഓഫ് ദി, അപ്പോൾ ഇറ്റ് വാസ് ആക്ടിങ് ലൈക്ക് എ ഫോട്ടോണിക് ക്രിസ്റ്റൽ എന്ന് പറയും. നമ്മളിപ്പോൾ ഫോട്ടോണിക് ക്രിസ്റ്റൽസ് പോലെ ലൈറ്റ് അതിൽ വീഴുമ്പോഴത്തേക്കും കൺസ്ട്രക്റ്റീവ് ആസ് വെൽ എസ് ഡിസ്ട്രക്റ്റീവ് ഇന്റർഫറൻസ് വഴി അത് പല കളേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യും, ഡിപ്പെൻഡിങ് ഓൺ ദി വേവ്ലെങ്ത്. അടുത്തത് സെൽഫ് ക്ലീനിങ് പ്രോപ്പർട്ടി. ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ബട്ടർഫ്ലൈക്കും ബട്ടർഫ്ലൈയുടെ വിങ്സിനും ഇറ്റ് ഇസ് ഹാവിംഗ് ദിസ് വാട്ടർ പ്രൂഫിംഗ് പ്രോപ്പർട്ടി. ഇപ്പോൾ റഫ് ആൻഡ് ആയിട്ടുള്ള ഹൈഡ്രോഫോബിക് സർഫസസ് നേരത്തെ പറഞ്ഞു. അപ്പോൾ ആ സർഫസസിന് ഇടയിൽ എയറും ഉണ്ടാവും. അപ്പോൾ വാട്ടർ ഡ്രോപ്പ്ലെറ്റ്സ് ഒരിക്കലും അതിൽ സ്റ്റിക്ക് ചെയ്തിട്ടില്ല. റഫ് ആൻഡ് ഹൈഡ്രോഫോബിക് സർഫസസ് വരുന്നതുകൊണ്ട് ഓപ്പോസിറ്റ് ആയിട്ട് അത് വാട്ടർ അബ്സോർപ്ഷനെ എൻഹാൻസ് ചെയ്യും. അപ്പോൾ ദിസ് ഇസ് ദി സെൽഫ് ക്ലീനിങ് സർഫസ്. അപ്പോൾ നമുക്കിവിടെ പിക്ചറിൽ കാണാം ഒരു എന്താണ് സൂപ്പർ ഹൈഡ്രോഫോബിക് സ്ട്രക്ചർ. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫൈൻ ആയിട്ടുള്ള അതിൽ ചെറിയ വാക്സി കോട്ടിങ്സ് ഉണ്ടാവും. അത് കാരണമാണ് വാട്ടർ അതിൽ സ്റ്റിക്ക് ചെയ്യാതെ ഇറ്റ്സ് ജസ്റ്റ് റോളിങ് ഔട്ട്. സോ വാട്ട് ആർ ദി ആപ്ലിക്കേഷൻസ്? അപ്പോൾ നമുക്ക് ഈ ഇറിഡിസൻസ് പ്രോപ്പർട്ടി യൂസ് ചെയ്ത് ഫോട്ടോണിക് ക്രിസ്റ്റൽസ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമുക്ക് റാപ്പിംഗ് ഫോയിൽസ്, അതുപോലെ ഡെക്കറേറ്റിംഗ് പേപ്പർ ഒക്കെ നമുക്ക് ഉണ്ടാക്കാം പല കളേഴ്സിലുള്ള. പിന്നെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിൽ നമുക്ക് പല റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഉള്ള നൈലോൺ മെംബ്രെയിൻസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും, പല കളറിലുള്ള മെംബ്രെയിൻസ് അല്ലേ. സോ ദാറ്റ് ഇസ് പോസിബിൾ. ദെൻ ഫോട്ടോണിക് ക്രിസ്റ്റൽസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഡയോഡ്സോ ട്രാൻസിസ്റ്റേഴ്സ് ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ ഓൾ ഓപ്റ്റിക്കൽ കമ്പ്യൂട്ടേഴ്സ്, ഇതൊക്കെയാണ്. ദീസ് ആർ ഓൾ സം ഓഫ് ദി ആപ്ലിക്കേഷൻസ് ഓഫ് ദിസ്. ദെൻ കമ്മിങ് ടു ദി സ്ട്രെങ്ത്. ഇപ്പോൾ ടൂക്കൻ എന്ന് പറഞ്ഞൊരു ബേർഡ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബീക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ബേർഡിൻ്റെ അത്രയും തന്നെ അതിന് സൈസ് ഉണ്ട്. പക്ഷേ വെയിറ്റ് നോക്കുമ്പോൾ വളരെ കുറവാണ്. പക്ഷേ സ്ട്രെങ്ത് ഇസ് വെരി ഹൈ. സോ ഹൗ ഇസ് ദിസ് പോസിബിൾ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഇസ് ബിക്കോസ് ഓഫ് കെരറ്റിൻ. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ നെയിൽസിലെ ഹെയറിലൊക്കെ പ്രോട്ടീൻ, സ്ട്രക്ചറൽ പ്രോട്ടീനാണ് കെരറ്റിൻ എന്ന് പറയുന്നത്. സോ ഈ ബീക്കിൽ നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഫോം ലൈക്ക് ഇൻറ്റീരിയേഴ്സ് ഉണ്ടാവും, എന്നിട്ട് ബോണി ഫൈബർ ലൈക്ക് ഡ്രം മെംബ്രെയിൻസ് ലൈക്ക് ഉണ്ടാവും. അപ്പോൾ ഇത്രയും 500 മൈക്രോമീറ്റർ ആണ് ഇതിൻ്റെ സ്കെയിൽ. അപ്പോൾ ഈ മെംബ്രെയിൻസിൽ ഇങ്ങനെ ഈ റിങ് പോലെ അറേഞ്ച് ചെയ്തേക്കുന്നതുകൊണ്ട് ദ വെയിറ്റ് ഓഫ് ദ മെറ്റീരിയൽ ഇസ് വെരി ലോ. അതേസമയത്ത് അതിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഇറ്റ് ഇസ് വെരി സ്ട്രോങ്, വളരെ ഹൈലി സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയൽസ് നമുക്ക് ആർട്ടിഫിഷ്യലി മാനുഫാക്ചർ ചെയ്യാൻ പറ്റില്ല. ഇറ്റ് ബി വെരി യൂസ്ഫുൾ. അപ്പോൾ അതിന് ഒരുപാട് ഇമ്പാക്റ്റും അബ്സോർബ് ചെയ്യാൻ പറ്റും. അതേസമയത്ത് നമുക്ക് ഇപ്പോൾ ഇൻ കേസ് ഓഫ് ആപ്ലിക്കേഷൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വി ക്യാൻ യൂസ് ഇറ്റ് ടു പ്രൊഡ്യൂസ് ക്രാഷ് റെസിസ്റ്റൻറ്റ് ഗ്ലാസസ്. ഇപ്പോൾ ഓട്ടോമാറ്റീവ് പാനൽസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ലെയേഴ്സ് സാൻഡ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും, ക്രാഷൊക്കെ വരുമ്പോഴത്തേക്ക് അത് ഷാറ്റർ ചെയ്യാതെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. രണ്ടാമത്തത് അൾട്രാ ലൈറ്റ് ആയിട്ടുള്ള എയർക്രാഫ്റ്റ് കോമ്പോണൻസ് വിച്ച് ആർ വെരി വെരി സ്ട്രോങ്, അത് നമുക്ക് ഉണ്ടാക്കാം. സോ ദീസ് ആർ സം ഓഫ് ദി ആപ്ലിക്കേഷൻ. സോ ദ സെക്കൻഡ് പാർട്ട്, നമ്മൾ ബയോ മോളിക്യൂൾസ് നോക്കുമ്പോൾ യു ക്യാൻ സീ ദ ന്യൂക്ലിക് ആസിഡ്സ് ആൻഡ് പ്രോട്ടീൻസ് ദേ കം അണ്ടർ
nanoscale biomolecules. So most of the biomolecules are coming in the nanoscale. So first we look at the DNA or deoxyribonucleic acid, which is our main molecule. അപ്പോൾ നമ്മൾ യൂഷ്വലി നമ്മൾ ആങ്സ്ട്രോംസിലാണ് മെഷർ ചെയ്യുന്നത്. ഇവിടെ ഞാൻ നാനോ സ്കെയിൽസിലാണ് കൊടുത്തേക്കുന്നത് അതിന്റെ ഡയമെൻഷൻ. സോ നോർമലി ദിസ് ഇസ് 34 ആങ്സ്ട്രോംസ് ഓർ 3.4 നാനോമീറ്റർ. വിട്ട് നോക്കിക്കഴിഞ്ഞാൽ 0.33 നാനോമീറ്റേഴ്സ് ഉണ്ട് ആൻഡ് 2.37 നാനോമീറ്റേഴ്സ് ആണ് ആ ഓരോ ഇൻഡിവിജ്വൽ റൺസിന്റെ സൈസ്. സോ ദിസ് ഇസ് ദി ബേസിക് ഡി എൻ എ. സോ യു ക്യാൻ തിങ്ക് ഇറ്റ് എസ് എ നാനോ ഫൈബർ ബിക്കോസ് ടു എൻസ് ഡയമെൻഷൻസ് ഇറ്റ് ഇസ് in the nanoscale. Third dimension you can extend it, neelam koodalalle, so it can be considered as a nano material. So how we can assemble these biological components to produce nanostructures nanu nammal nokkunnathu. So you can, this is an example of a idealized octahedron. Octahedron nu parna 8 surfaces 6 vertices ulla oru structure aanu. So idu undakkirikkana DNA double helix aanu. Ippo neengal sradhichu nokki ariyan pattum, you can see the DNA double helix and each DNA double helix is bound together, twisted together to produce this particular double helical structure. So this is a idealized octahedron made of DNA molecule. So further nammal nokkukayanengil DNA molecules la certain nodes are constant and certain nodes interconnect with each other. So DNA replication nadakkumbo nick nadakkum. Nick nu parna single stranded DNA breaks aanu. So ee single stranded DNA break cheyumbo pala type of structures undaavum. So adile namakku aa structures ne ellam kuda moonayittu classify cheyan pattum. You can see, you can denote, they are denoted as undeformed. Undeformed are U, deformed structures are D, then relaxed structures are R, and we denote U, D and R. Undeformed, deformed and relaxed. Undeformed structures are energy, x-axis we have energy plot, undeformed structures are lowest energy, deformed structures are highest energy, because that is orderly arranged. Deformed is orderly arranged. അതുകൊണ്ട് എനർജി ഹൈ ആയിരിക്കും. അതേസമയത്ത് റിലാക്സ്ഡ് കംസ് ഇൻ ബിറ്റ്വീൻ അൺഡിഫോംഡ് ആൻഡ് ഡിഫോംഡ്. സോ ദിസ് ഇസ് ദി ബേസിക്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അൺഡിഫോംഡ് സ്ട്രക്ചർ കാണാൻ പറ്റും. ദിസ് ഇസ് ദി ഡിഫോംഡ് സ്ട്രക്ചർ ആൻഡ് ദിസ് ഇസ് ദി റിലാക്സ്ഡ് സ്ട്രക്ചർ. റിലാക്സ്ഡ് സ്ട്രക്ചറിന് പല ഓറിയന്റേഷൻസ് നമുക്ക് കാണാം ബേസ്ഡ് ഓൺ ദി ബ്രേക്ക്. ഡി എൻ എ സ്റ്റാൻഡ്സ് ബ്രേക്ക് ചെയ്യുന്നതനുസരിച്ച് പല സ്ട്രക്ചേഴ്സ് നമുക്ക് കാണാൻ പറ്റും. സോ ദിസ് ഇസ് ആൻ എക്സാമ്പിൾ. ദെൻ നമുക്ക് വി ക്യാൻ മേക്ക് ഡിഫറെന്റ് ഷേപ്സ്. ഈ ഡിഫോംഡ് ആൻഡ് അൺഡിഫോംഡ് ആൻഡ് റിലാക്സ്ഡ് സ്ട്രക്ചേഴ്സ് യൂസ് ചെയ്ത് പല ഷേപ്സിൽ നമുക്ക് ഡി എൻ എ മോളിക്കൂളിനെ മോഡിഫൈ ചെയ്യാൻ പറ്റും. നിക് മോഡൽ എന്നാണ് ഇതിനെ പൊതുവെ വിളിക്കുന്നത്. സോ ഇതിപ്പോൾ തിയറിറ്റിക്കൽ ആണ്. നമ്മളിപ്പോൾ പ്രാക്ടിക്കലി ടെം ട്രാൻസ്മിഷൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പി ഇമേജസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. യു ക്യാൻ റിയലി സീ ദാറ്റ് യു ക്യാൻ മേക്ക് സ്ട്രക്ചേഴ്സ് ലൈക്ക് എ, ലെറ്റർ എ പോലെ തന്നെ നമുക്ക് ഡി എൻ എ വെച്ചിട്ടുണ്ടാക്കാം. സെയിം വേ ലെറ്റർ എസ് പോലെ യൂസ് ചെയ്തിട്ട് നമുക്ക് ടെം ഇമേജസ് എടുക്കാൻ പറ്റും. സോ ബേസിക്കലി യു ക്യാൻ പ്രിപ്പയർ എനി ടൈപ്പ് ഓഫ് സ്ട്രക്ചേഴ്സ് ബൈ മോഡിഫൈങ് ഡി എൻ എ യൂസിങ് നിക്കേസസ് എൻസൈംസ്. So this is also another example. So you can see IAS nu arinjittu letters vechittundu. Appo root mean square deviation vechittana RMSF value vechittana idu plot cheyidikkana. So anyway namukku this venengilum you can basically make it through DNA. So that is the first part. Adutha we come to next, which are the structural molecules. These are proteins. Proteins as nanostructures. Appo namukku ippo snake venom allengi toxins, neurotoxins okke nokkikkeynga, these are all കോംപ്ലക്സ് പ്രോട്ടീൻസ്. അപ്പൊ ഇതാണ് ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കാണിച്ചേക്കുന്നത് കോംപ്ലക്സ് പ്രോട്ടീൻ്റെ സ്ട്രക്ചർ ആണ്. ദെൻ യു ഹാവ് ആക്ടിൻ, വിച്ച് ഇസ് എ സ്ട്രക്ചറൽ പ്രോട്ടീൻ ദറ്റ് ഇസ് പ്രസന്റ് ഇൻ ദ സെൽ. ഇറ്റ് ഇസ് ഫൈബർ എലോങ്ങേറ്റഡ് ഫൈബ്രസ് സ്ട്രക്ചർ ആണ്. ദെൻ അവിഡിൻ, ഇറ്റ്സ് എ ടെട്രാമർ. അപ്പൊ അവിഡിൻ സാധാരണ എഗ്ഗ് എഗ്ഗിൽ കാണുന്ന, എഗ്ഗിന്റെ ഔട്ടർ ഷെൽഫിൽ കാണുന്നതാണ്. ഒവിഡക്റ്റിൻ ആണ് അവിഡിൻ ഉണ്ടാകുന്നത്, ടെട്രാമറിക് പ്രോട്ടീൻ ആണ്. അതിന്റെ സ്ട്രക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദെൻ കൗപ്പി ക്ലോറോട്ടിക് മോട്ടൽ വൈറസ്, സി സി എം വി എന്ന് പറഞ്ഞ വൈറസിന്റെ സ്ട്രക്ചർ ആണ്. സോ നമ്മളിപ്പോൾ കൊറോണ കാലത്ത് നിങ്ങൾക്ക് കൊറോണ വൈറസിന്റെ സ്ട്രക്ചർ പോലെ തന്നെയാണ് ഇത്. സോ ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് പല ബിൽഡിംഗ് ബ്ലോക്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് തമ്മിൽ, ഈ മോളിക്യൂൾസ് തമ്മിൽ ലിങ്ക് ചെയ്യുന്ന സ്ട്രക്ചേഴ്സിനെ നമ്മൾ വിളിക്കും ലിങ്കേഴ്സ്, അല്ലെങ്കിൽ സൂപ്ര മോളിക്യുലർ ലിങ്കേഴ്സ്, എസ് എൽസ് എന്നാണ് അതിന് ഫുൾ ഫോം. സൂപ്ര മോളിക്യുലർ ലിങ്കേഴ്സ് എന്ന് പറയും. അപ്പോൾ നമുക്കൊരു ഒരു ഡൈമർ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു ട്രൈമറിക് മോളിക്യൂൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു പോളിമർ വിച്ച് കണ്ടെയ്ൻസ് ഹെക്സാമർ എന്ന് പറയാം. സിക്സ് യൂണിറ്റ്സ് ഉള്ളതുകൊണ്ട് ഹെക്സാമറിക് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് ഉണ്ടാക്കാം. So these are all possible with proteins. So then cytochrome nu parayna oru enzyme aanu, cytochrome b 562 nu parayna. Appo adile namukku pala mutations undaakki kaynna adinte structure ulla variations namukku maatan pattum. Appo histidine 5963 ee rendu avade mutations undaakki kaynna we can have a different structure for this. Same way glutathione s transferase nanu oru enzyme. Appo glutathione appo adinte പൊസിഷൻസ് നമ്മൾ മ്യൂട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ ആൻറ്റി പാരലൽ ആയിട്ട് കാണുന്ന
protein, it will become a V-shaped structure, V-shaped arrangement. അതുപോലെ തന്നെ ആൽക്കലൈൻ ഫോസ്ഫേറ്റേസ് ഇതിനെ മ്യൂട്ടേറ്റ് ചില റെസിഡ്യൂസ് മ്യൂട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെപ്റ്റൈഡ് ടാഗ് നമുക്ക് രണ്ട് മോളിക്യൂൾസിന്റെ രണ്ട് എൻഡിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. സോ ദീസ് ആർ ഓൾ സം ഓഫ് ദി എക്സാമ്പിൾസ് ബൈ വിച്ച് യു ക്യാൻ മോഡിഫൈ പ്രോട്ടീൻസ് ഇൻ ഓർഡർ ഫോർ സ്പെസിഫിക് ഫംഗ്ഷൻസ്. സോ ലെഫ്റ്റ് സൈഡിൽ നേറ്റീവ് പ്രോട്ടീൻസും അതിന്റെ ഫംഗ്ഷൻസും കൊടുത്തിട്ടുണ്ട്. സോ ഹൗ വി ക്യാൻ മോഡിഫൈ ദീസ് പ്രോട്ടീൻ സ്ട്രക്ചേഴ്സ് ഫോർ ഡിഫറെന്റ് ആപ്ലിക്കേഷൻസ് എന്നുള്ളതാണ് പൊതുവെ കൊടുത്തേക്കുന്നത്. സോ ദിസ് ഇസ് അനദർ എക്സാമ്പിൾ. അപ്പോൾ നമുക്ക് CCMV ആ വൈറസിന്റെ വൈറൽ പാർട്ടിക്കിൾ എടുക്കുന്നു, എന്നിട്ട് അവിടിനെ നമുക്ക് അതിൽ കോൺജുഗേറ്റ് ചെയ്തിട്ട് നമുക്ക് ഫൈനലി യു ക്യാൻ മേക്ക് ഇറ്റ് ക്രിസ്റ്റൽ സ്ട്രക്ചർ, ഒരു ക്യൂബ് ക്യൂബിക്കൽ സ്ട്രക്ചർ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു ക്രിസ്റ്റൽ ലാറ്റസ് പോലെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ആർട്ടിഫിഷ്യലി നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ തന്നെ കോൺ എ, കോൺ കനവാലിൻ എ എന്ന് പറഞ്ഞ പ്രോട്ടീൻ, അത് ഇറ്റ് ഇസ് യൂസ് ടു റെക്കഗ്നൈസ് കാർബോഹൈഡ്രേറ്റ് മോളിക്യൂൾസ്. അപ്പോൾ ഇവിടെ മാനോസിനെ റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ വി ക്യാൻ ക്രിയേറ്റ് ഡിഫറെൻറ്റ് സ്ട്രക്ചേഴ്സ്. അതുപോലെ തന്നെ അഗ്ലൂട്ടിനിയൻ, സോയബീൻ അഗ്ലൂട്ടിനിയൻ യൂസ് ചെയ്തിട്ട് എൻഎസ്ടൈൽ ലൈക്കോസമീനെ യൂസ് ചെയ്യാം. അപ്പോൾ ദീസ് ആർ ഓൾ സം ഓഫ് ദി ആപ്ലിക്കേഷൻസ് ഓഫ് പ്രോട്ടീൻസ്. ഇപ്പോൾ സ്റ്റേബിൾ പ്രോട്ടീൻസ് വെച്ചിട്ട് നമ്മൾ എങ്ങനെ ഹൗ വി ക്യാൻ മേക്ക് ഡിഫറെൻറ്റ് ആപ്ലിക്കേഷൻസ് എന്നുള്ളതാണ്. സോ ദീസ് ആർ ഓൾ പ്രോട്ടീൻ മോളിക്യൂൾസ് ദറ്റ് ആർ പ്രസൻറ്റ് ഇൻ ദി ലിവിങ് വേൾഡ്. ദീസ് ആർ ഓൾ സം ഓഫ് ദി ഇൻട്രാക്ടിങ് സ്ട്രക്ചേഴ്സ് ആൻഡ് ഹൗ വി ക്യാൻ പ്രിപ്പയർ നാനോ ക്രിസ്റ്റൽസ് ഫ്രം ദീസ് എന്നുള്ള എക്സാമ്പിൾസ് ആണ് ഇവിടെ കൊടുത്തത്. ദെൻ ദി അനദർ എക്സാമ്പിൾസ് ആണ്, ഇവിടെ ക്വാണ്ടം ഡോട്ട്സ് ഫോർ ഇറ്റ്, അതുപോലെ ദീസ് ആർ ഓൾ ഡിഫറെൻറ്റ് എക്സാമ്പിൾസ്, അത് മാത്രമേ ഉള്ളൂ. ലിങ്കേഴ്സിനുള്ള എക്സാമ്പിൾസ് ആണ് ഇവിടെ കൊടുക്കുന്നത്, മാലിയമൈഡ്, അതുപോലെ തന്നെ വേറെ ഇമ്യൂനോബയോസിസ്, അങ്ങനത്തെ ഡിഫറെൻറ്റ് ബയോട്ടിൻ, അസോബെൻസീൻ, സ്റ്റീബീൻ എന്നൊക്കെ പറഞ്ഞ് ഡിഫറെൻറ്റ് ലിങ്കേഴ്സ് ആർ യൂസ്ഡ് ഫോർ ക്രിയേറ്റിംഗ് സൂപ്പർ നാനോ ലിങ്കേഴ്സ്. ദീസ് ആർ സം ഓഫ് ദി എക്സാമ്പിൾസ്. ദെൻ ഏറ്റവും കൂടുതൽ ആപ്ലിക്കേഷൻസ് വരുന്നത് ഹൈബ്രിഡൈസേഷൻ ആണ്. ഹൈബ്രിഡൈസേഷൻ വരുമ്പോഴത്തേക്കും സിംഗിൾ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഡി എൻ എ, ഇപ്പോൾ ഡി എൻ എ ഡബിൾ സ്റ്റാൻഡേർഡ് ആണ് പൊതുവെ, ഇവിടെ ഡബിൾ സ്റ്റാൻഡേർഡ് കാണുന്നത് സിംഗിൾ സ്റ്റാൻഡേർഡ് ആയിട്ട് കാണാം നമുക്ക്. അപ്പോൾ ഈ രണ്ട് സിംഗിൾ സ്റ്റാൻഡിലും യു ക്യാൻ ലേബൽ ഇറ്റ് വിത്ത് ഡിഫറെൻറ്റ് മോളിക്യൂൾസ് ആൻഡ് ദെൻ ഇഫ് ഇറ്റ് ഇസ് ബിക്കമിംഗ് ഡബിൾ സ്റ്റാൻഡേർഡ് ദീസ് പ്രോട്ടീൻസ് വിൽ സ്റ്റാർട്ട് ഇൻട്രാക്ടിംഗ് വിത്ത് ഈച്ച് അദർ. ഇതിന് ആപ്ലിക്കേഷൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നാനോ ടൈൽസിൽ ഈ മോളിക്യൂൾസിനെ ഇമ്മൊബിലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സ്ട്രക്ചേഴ്സിനെ കൊടുക്കുകയാണെങ്കിൽ ബിക്കോസ് ഓഫ് ദെയർ ഹൈബ്രിഡൈസേഷൻ, ഹൈബ്രിഡൈസേഷൻ നടക്കുന്നത് കോംപ്ലിമെന്ററി സ്റ്റാൻഡ്സ് തമ്മിൽ മാത്രമാണ്. അപ്പോൾ ഈ സ്ട്രക്ചേഴ്സ് ഇതിലേക്ക് ഹൈബ്രിഡൈസ് ചെയ്ത് കഴിഞ്ഞാൽ ദീസ് പ്രോട്ടീൻസ് വിൽ കം ടുഗദർ ആൻഡ് ദെൻ യു ക്യാൻ സീ ഇൻട്രാക്ട്. സോ ദിസ് ക്യാൻ ബി യൂസ്ഡ് എലൈസ പ്ലേറ്റ് പോലെ നമുക്കിതിനെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എലൈസ പോലെ തന്നെ നമുക്ക് എൻസൈംസോ അതുപോലെ സബ്സ്ട്രേറ്റോ ഒന്നും ആവശ്യമില്ല, ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഡിറ്റക്ഷൻസ് പോസിബിൾ ആണ്. സോ അതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. സോ ദെൻ ഇതുപോലെ തന്നെ നമുക്ക് മൾട്ടിമർ ആയിട്ടുള്ള മോളിക്യൂൾസിനെ നമുക്ക് സിന്തസൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ എടുക്കുന്നത് പ്രോട്ടീൻ കേജ് ആയിരിക്കും. ആ പ്രോട്ടീൻ കേജിനെ ഫസ്റ്റ് വിൽ ഇമ്മൊബിലൈസ് ഇൻ എ സോളിഡ് ഫേസ്. ഇപ്പോൾ തയോൾ ഗ്രൂപ്പ് വെച്ചിട്ട് പ്രോട്ടീൻസിനെ നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റും, എന്താണ് കോവലൻ ബോണ്ട്സ് വെച്ചിട്ട്. ഫൈനലി അതിനെ ബയോട്ടിൻ ബയോട്ടിൻ ചെയ്യുന്നു, ബയോട്ടിൻ ലേബിൾ ചെയ്യുന്നു. സോ ഇറ്റ് ബിക്കംസ് ബയോട്ടിനേറ്റഡ്, അതാണ് ഇവിടെ യെല്ലോ ആയിട്ട് കാണുന്നത്. ആ ബയോട്ടിനുമായിട്ട് സ്ട്രെപ്റ്റാവിഡിൻ, അവിഡിൻ ബയോട്ടിൻ ഇൻട്രാക്ഷൻ ഉള്ളതുകൊണ്ട് സ്ട്രോങ് ബൈൻഡിങ് ആണ്. സോ ഫൈനലി യു ഗെറ്റ് ദിസ് സ്ട്രക്ചർ. ഈ സ്ട്രെപ്റ്റാവിഡിനിലേക്ക് നമുക്ക് ആൻറ്റിബോഡീസിനെ കോൺജുഗേറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ആൻറ്റി, അപ്പോൾ യു ഹാവ് എ ട്രൈമറിക് മോളിക്യൂൾ, ദാറ്റ് ഇസ് യു ഹാവ് ദി കേജ് മോളിക്യൂൾ, യു ഹാവ് ദി ബയോട്ടിൻ റിലേറ്റഡ് പാർട്ട്, യു ഹാവ് ദി സ്ട്രെപ്റ്റാവിഡിൻ, യു ഹാവ് ദി ആൻറ്റിബോഡി. അപ്പോൾ മൂന്ന് ഡിഫറെൻറ്റ് മോളിക്യൂൾസ് ഒറ്റ നാനോ സ്ട്രക്ചറിൽ. അപ്പോൾ ദിസ് ക്യാൻ ബി യൂസ് ഫോർ ഡിറ്റക്ഷൻ. ഫോർ ഫോർ എക്സാമ്പിൾ ക്യാൻസർ സെൽസോ അല്ലെങ്കിൽ സർഫസ് റിസെപ്റ്റേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി നമുക്കിത് യൂസ് ചെയ്യാം. ദിസ് ഇസ് അനദർ എക്സാമ്പിൾ. അപ്പോൾ ഇത് ബോത്ത് ഓഫ് ദെം ക്യാൻ ബി യൂസ് ഫോർ ഡിറ്റക്ഷൻ ഓഫ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മോളിക്യൂൾസ്. പിന്നെയും നമ്മൾ എക്സാമ്പിൾസ് നോക്കിക്കഴിഞ്ഞാൽ ഇൻവിട്രോ, ഇപ്പോൾ നമ്മൾ വയബിലിറ്റി, സെൽസ് വയബിൾ ആണോ നോക്കാൻ വേണ്ടി ബീറ്റ ഗാലിൻ എന്ന് പറഞ്ഞൊരു എൻസൈം ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് സെൽസിന് ഇൻട്രാസെല്ലുലർ ആയിട്ട് നമുക്ക് ഇതുപോലത്തെ ട്രൈമറിക് സ്ട്രക്ചേഴ്സ് യൂസ് ചെയ്ത് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. ദാറ്റ് ഇസ് വൺ എക്സാമ്പിൾ. ആൻഡ് അനദർ എക്സാമ്പിൾ എന്താണെന്ന് പറഞ്ഞാൽ ഡെൻഡ്രിമേഴ്സുമായിട്ട് ഇത് കോൺജുഗേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡ്രഗിൻ്റെ ടോക്സിസിറ്റി ഡയറക്റ്റ് ആയിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റും, അങ്ങനെ ഡ്രഗിൻ്റെ ടോക്സിസിറ്റി കുറയ്ക്കാൻ പറ്റും. സോ ദാറ്റ് ഇസ് ദ ഫസ്റ്റ് എക്സാമ്പിൾ. തേർഡ് വൺ ഇസ് ദ ലോക്കലൈസേഷൻ ഓഫ് സൊമാറ്റോസൈറ്റിൻ. അപ്പോൾ ഏത് സെല്ലിലാണ് ഗ്രോത്ത് ഹോർമോൺ ഇല്ലാത്തത്, ഏത് സെല്ലാണ് ഗ്രോത്ത് ഹോർമോൺ ഉള്ളത് എന്ന് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും ഫ്ലൂറസെൻസ് ലേബിളിൽ വെച്ചിട്ട്. സോ ദീസ് ആർ ഓൾ സം ഓഫ് ദി എക്സാമ്പിൾസ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇൻട്രാ സെല്ലുലർ ആയിട്ട് സെല്ലിനകത്ത് യു ക്യാൻ ലേബിൾ ദി സെൽസ് വിത്ത് ഫ്ലൂറസൻ ടാഗ്, സോ ദാറ്റ് ഇറ്റ് വിൽ ബി ലോക്കലൈസിങ്. അപ്പോൾ ഒരു ക്യാൻസർ സെല്ല് ഒരു ശരീരത്തിൽ എവിടെ ഉണ്ടെന്ന് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. സോ ദീസ് ആർ സം ഓഫ് ദി ആപ്ലിക്കേഷൻസ് ഓഫ് ദീസ് ടൈപ്സ് ഓഫ് നാനോ മെറ്റീരിയൽസ്. ദിസ് ഇസ് ഓൾസോ അനദർ എക്സാമ്പിൾ. ഇപ്പോൾ ബൈൻഡിങ് സെൽസിനെ ബൈൻഡ് ചെയ്തിട്ട് ഫ്ലൂറസെൻ്റ് ലേബിൾഡ് ആയിട്ട് കാണുന്നതാണ് ഇവിടെ കാണുന്നത്. Once you the cells get bound with these esterases, they can be visualized using fluorescence microscopy. So these are another examples. So finally nammal nokumbom ee structures, nanostructures, ipo nerthe cytochrome b parnayano,
വേരിയന്റ് നമുക്ക് സിങ്ക് അയോൺസ് കൊടുത്തു കഴിഞ്ഞാൽ ഇറ്റ് വിൽ ബിക്കം ഡ്രഗ് റെസിസ്റ്റന്റ്, എസ്പെഷ്യലി ബീറ്റാ ലാക്ടമേസ് റെസിസ്റ്റന്റ് ആയിട്ട് മാറും. അപ്പൊ ഇത് ആന്റിബയോട്ടിക് റെസിസ്റ്റന്റ് ആയിരിക്കും, എസ്പെഷ്യലി ആംപിസിലിന് ഇത് റെസിസ്റ്റന്റ് ആണ്. അപ്പൊ നിങ്ങൾ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് പാനൽ നോക്കിക്കഴിഞ്ഞാൽ സിങ്കിന്റെ പ്രസൻസിൽ ദേ വിൽ പോളിമറൈസ്, ദേ വിൽ പോളിമറൈസ് ആൻഡ് ദേ വിൽ പ്രൊഡ്യൂസ് നാനോ മെറ്റീരിയൽസ് ആൻഡ് ദീസ് ആർ റെസിസ്റ്റന്റ് ടു ആംപിസിൽ. ഇപ്പൊ നമുക്ക് ലെഫ്റ്റ് പാനലിൽ കൺട്രോൾ സെൽസ് ഒന്നും ഇല്ല, റൈറ്റ് പാനലിൽ ഈ സിങ്ക് ആഡ് ചെയ്തപ്പോൾ നാനോ മെറ്റീരിയൽ പ്രോട്ടീൻ നാനോ പാർട്ടിക്കിൾസ് ആയിട്ട് മാറി ലാക്ടമേസ് ലാക്ടമേസ് റെസിസ്റ്റൻസ് ഡെവലപ്പ് ചെയ്യും. സോ ദീസ് ആർ സം ഓഫ് ദി എക്സാമ്പിൾസ്. ദെൻ വി കം ടു ദി തേർഡ് പാർട്ട്. അപ്പൊ നമ്മൾ നാനോ മെറ്റീരിയൽസ് ഉണ്ടാക്കി കഴിഞ്ഞു, നാനോ സ്കെയിലിൽ മെറ്റീരിയൽസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് അതിനെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സോ ദിസ് ഇസ് ദി തേർഡ് പാർട്ട്. വാട്ട് ആർ ദി കൈൻഡ് ഓഫ് ടെക്നോളജീസ് ദാറ്റ് യു ക്യാൻ യൂസ് ടു വിഷ്വലൈസ് ബയോളജിക്കൽ സ്ട്രക്ചേഴ്സ് ആറ്റ് ദി നാനോ സ്കെയിൽ. സോ ഫസ്റ്റ് ബേസിക് ആയിട്ടുള്ള എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ സ്കാനിങ് ടണലിംഗ് മൈക്രോസ്കോപ്പി എന്ന് പറയും. ഇത് ആദ്യം കണ്ടുപിടിച്ചത് രണ്ട് ജർമ്മൻ സയന്റിസ്റ്റ് ആണ്, ജേർഡ് ബെനിങ്ങും ഹെൻറിച്ച് റോററും ദൂരിച്ചത്. അപ്പൊ ഇതിലെ ഒരു ക്ലാസിക്കൽ ആയിട്ടുള്ള എക്സാമ്പിൾ പറയുന്നത് ഇഫ് ദർ ഇസ് എൻ ഇംപെനിട്രബിൾ ബാരിയർ, ക്ലാസിക്കൽ മെക്കാനിക്സ് അനുസരിച്ച് ഒരു രണ്ടുപേരെ സെപ്പറേറ്റ് ചെയ്തു, ഒരു സിംഹമുണ്ട് ഒരു മനുഷ്യനുണ്ട്. അപ്പൊ ഹി കനോട്ട് ക്രോസ് ദിസ് ബാരിയർ, ലയൺ കനോട്ട് ക്രോസ് ദിസ് ബാരിയർ ആൻഡ് ഫൈൻഡ് ഹിം. ബട്ട് ഇൻ ദ കേസ് ഓഫ് ക്വാണ്ടം മെക്കാനിക്സ് ഇറ്റ് ഇസ് പോസിബിൾ ഡ്യൂറിംഗ് സെർട്ടൺ സ്പേസസ് ദർ ഇസ് എ ടണൽ ഇഫക്ട്. ടണൽ ഇഫക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ ലയൺ ഹിയർ ക്യാൻ ക്രോസ് ടു ദി പേഴ്സൺ ടു ദി അതർ സൈഡ് ആൻഡ് ദിസ് ഇസ് ബിക്കോസ് ഓഫ് ദി ക്വാണ്ടം മെക്കാനിക്സ് പ്രിൻസിപ്പിൾസ്. സോ ഈ പ്രിൻസിപ്പിൾ യൂസ് ചെയ്തിട്ടാണ് അപ്പൊ വാട്ട് ഇസ് സ്കാനിങ് ടണലിംഗ് എന്ന് നമുക്ക് നോക്കാം. സോ ബേസിക്കലി ഈ മൈക്രോസ്കോപ്പിൽ ദർ ഇസ് എ കണ്ടക്ടിങ് ടിപ്പ്. അപ്പൊ ഈ ടിപ്പ് ഇറ്റ് ഷുഡ് ബി കണ്ടക്ടിങ്, ദിസ് മേഡ് ഓഫ് കണ്ടക്ടിങ് അല്ലെങ്കിൽ സെമി കണ്ടക്ടിങ് മെറ്റീരിയൽ ആയിരിക്കും. ഇതിലേക്ക് നമ്മൾ ഒരു വോൾട്ടേജ് അപ്ലൈ ചെയ്യുമ്പോൾ ആൻഡ് ഇഫ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദീസ് ടു, ദാറ്റ് ഇസ് ഗ്യാപ്പ് എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഈ ടിപ്പ് സർഫസും നമ്മൾ അനലൈസ് ചെയ്യുന്ന സർഫസും തമ്മിൽ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ബിക്കോസ് ഓഫ് ദി എന്താണ് ടണലിംഗ് എഫക്ട്, ദ എഫക്ടിന് ടണൽ എന്നാണ് പറയുന്നത്, ഇലക്ട്രോൺസ് വിൽ മൂവ് ഫ്രം ദിസ് ടിപ്പ് ടു ദി സർഫസ് ആൻഡ് ദിസ് ഇസ് നോൺ ആസ് ടണൽ കറന്റ്. ഈ ടണലിന് ഇത് ഈ കറന്റിനെ ടണൽ കറന്റ് എന്ന് വിളിക്കുന്നു. ആൻഡ് ദ സ്ട്രെങ്ത് ഇസ് എ ഫങ്ഷൻ ഓഫ് ദി ഗ്യാപ്പ്. ഈ ഗ്യാപ്പ് ഈ ഡിസ്റ്റൻസ് ആണ് ഇതിന്റെ ഫങ്ഷൻ. ഇപ്പൊ ഡിസ്റ്റൻസ് കൂടുന്തോറും ടണൽ എഫക്ട് കുറയും, ഡിസ്റ്റൻസ് കുറയുന്നതോറും ടണൽ എഫക്ട് കൂടുന്നതാണ്. അതാണ് ഇവിടെ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത് ഈ ഗ്രാഫിൽ. സോ നമുക്കിപ്പോൾ ടണൽ കറണ്ട് യൂസ് ചെയ്തിട്ട് രണ്ട് രീതിയിൽ നമുക്കിത് മോണിറ്റർ ചെയ്യാൻ പറ്റും. ഒന്നില് നമ്മൾ ഈ ഗ്യാപ്പ് ഈ ഡിസ്റ്റൻസ് നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മോളിക്യൂൾസിന്റെ എന്താണ് എലിവേഷൻ സർഫസ് നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റും. സോ ദിസ് ഇസ് വൺ ഓഫ് ദി മെത്തേഡ് ബൈ വിച്ച് യു ക്യാൻ മോണിറ്റർ ദി സർഫസ് ഓഫ് എ മെറ്റീരിയൽ. അപ്പൊ ഈ ടിപ്പ് ഈ ഡിസ്റ്റൻസ് കോൺസ്റ്റന്റ് ആക്കുമ്പോൾ ഈ ടിപ്പ് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും, കണ്ടോ. സോ ദ ഗ്യാപ്പ് ഇസ് ഓൾവേസ് ദ സെയിം, ദ ടിപ്പ് വിൽ മൂവ് അപ്പ് ആൻഡ് ഡൗൺ. സോ ദാറ്റ് ദ ഗ്യാപ്പ് റിമെയിൻസ് ദ സെയിം ആൻഡ് ഇഫ് ഇറ്റ് മൂവ്സ് ഇൻ എക്സ് വൈ ആൻഡ് സി മൂന്ന് ഡയറക്ഷൻസിൽ അതിന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഹോൾ സർഫസിന് ഈ ടെക്നോളജി യൂസ് ചെയ്ത് നമുക്ക് മാപ്പ് ചെയ്യാൻ പറ്റും. ഇതിനെ സി വൈ സ്കാൻ എന്ന് പറയുന്നത് സെഡ് ഡയറക്ഷനിൽ എക്സ് ഡയറക്ഷനിൽ വൈ ഡയറക്ഷനിൽ നമുക്ക് സ്കാൻ ചെയ്യാം, എക്സ് വൈ സ്കാൻ എന്ന് പറയും. അപ്പൊ അങ്ങനെ നമുക്കൊരു സർഫസിന് മാപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് ടിപ്പിന്റെ ഒരു സ്ട്രക്ചർ ആണ്, അതിന്റെ ആർക്കിടെക്ചർ, ഹൗ ഇറ്റ് ഇസ് മെയ്ഡ്, ഡ്രോപ്പ് ഓഫ് മെത്തേഡ് എന്നാണ് പറയുന്നത്. ദിസ് ഇസ് ദി പിക്ചർ, ഹൗ ഷാർപ്പ് ദ ടിപ്പ് ഇസ്. ഇലക്ട്രോ കെമിക്കൽ എച്ചിങ് എന്ന് പറഞ്ഞ ഒരു മെത്തേഡ് വഴിയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. ദിസ് ഇസ് അനദർ എക്സാമ്പിൾ ഓഫ് എ പീസോ ഇലക്ട്രിക് സ്കാനർ. അപ്പൊ പീസോ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഷർ, നമ്മളൊരു പ്രഷർ വരുമ്പോഴത്തേക്കും അതിൽ ചെറിയൊരു ചാർജ് ഡെവലപ്പ് ചെയ്യും. അങ്ങനത്തെ സബ്സ്റ്റൻസിനെ പീസോ ഇലക്ട്രിക് മെറ്റീരിയൽസ് എന്നാണ് പറയുന്നത്. അത് യൂസ് ചെയ്തിട്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. സോ ഹിയർ ഇറ്റ് ഇസ് എസ് ടി എം ഇമേജിങ്. സോ എക്സ് ഇങ്ങനെ ഡിസ്റ്റൻസ് മൂവ് ചെയ്തു, ഇങ്ങനെ ഇങ്ങനെ പോയി പോയി പോയി. അപ്പൊ ദിസ് ഇസ് നോൺ ആസ് റാസ്റ്റർ എഫക്ട്. ഇങ്ങനെ സർഫസിനെ എക്സ് വൈ റീജിയനിൽ ഇങ്ങനെ സ്കാൻ ചെയ്ത് ഹോൾ മാപ്പ് ചെയ്യും. സോ ഫൈനലി ഹൈലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പൈറോഡിക് ഗ്രാഫൈറ്റ് സർഫസിന്റെ പിക്ചർ ഇങ്ങനെയാണ് നമുക്ക് എസ് ടി എം വഴി നമുക്ക് കിട്ടുന്നത്. സോ യു ക്യാൻ മാപ്പ് ദി സ്ട്രക്ചർ, സ്ട്രക്ചറിന്റെ അണ്ടുലേഷൻസ് ഒക്കെ നമുക്കറിയാൻ പറ്റും. പിന്നെ റെസൊല്യൂഷൻ, ഇതിന്റെ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, രണ്ട് ഡിഫറെന്റ് പാർട്ടിക്കിൾസ് രണ്ടായിട്ട് തന്നെ കാണാൻ പറ്റുന്ന ഒരു ഇതിലാണ് റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. സോ ദ റെസൊല്യൂഷൻ ഓഫ് സച്ച് മൈക്രോസ്കോപ്പ് ഇസ് അറൌണ്ട് 0.1 നാനോമീറ്റേഴ്സ്. ഒരു നാനോമീറ്ററിന് 10 times ലെസ്, 0.1 ടൈംസ് ഓഫ് എ നാനോമീറ്റർ. സോ ദിസ് ഇസ് ഹൈലി നല്ല ഹൈ റെസൊല്യൂഷൻ കപ്പാസിറ്റി ഉള്ളതാണ്. അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് ആപ്ലിക്കേഷൻസ്, വാട്ട് ആർ ദി ഡിഫറെന്റ് ആപ്ലിക്കേഷൻസ് ദാറ്റ് യു ക്യാൻ യൂസ്? സോ ഫസ്റ്റ് വൺ ഇസ് കണ്ടക്ടിവിറ്റി, ബാൻഡ് ഗ്യാപ്പ് കണ്ടുപിടിക്കാം, വർക്ക് ഫംഗ്ഷൻ അല്ലെങ്കിൽ ഡെൻസിറ്റി, ആ സ്റ്റേറ്റിന്റെ ഡെൻസിറ്റി നമുക്ക് കണ്ടുപിടിക്കാം. ദീസ് ആർ സം ഓഫ് ദി ആപ്ലിക്കേഷൻസ് ബൈ വിച്ച് യു ക്യാൻ മെഷർ ദി. പിന്നെ അനദർ മോർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആറ്റംസിനെ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും യൂസിങ് ദിസ് എസ് ടി എം. സോ ഇമേജിംഗ് മോഡിലാണെങ്കിൽ നമ്മൾ ഒരിക്കലും ടച്ച് ചെയ്യത്തില്ല, ടിപ്പ് ക്ലോസ് ആയിട്ട് വരികയാണെങ്കിൽ ആറ്റംസിനെ ഒരിക്കലും ടച്ച് ചെയ്യത്തില്ല. ഇപ്പൊ മാനിപ്പുലേഷൻ മോഡ്, അതായത് നമ്മൾ ആറ്റംസിനെ മൂവ് ചെയ്യാനാണെങ്കിൽ എന്ത് പറ്റും,
we will touch the tip. Appo idile tunable aitulla material, it will attach it to the atoms, and you can physically move the atom from one region to the other, wherever you want. Appo namukku ivide kaana nano material le move edit IBM ennu parna oru xenon atom thine nickel le etch edu kanna. So this is these are some of the applications. ഇത് നമുക്ക് കാണാൻ പറ്റത്തില്ല, നേക്കഡ് ഐ വെച്ച് കാണാൻ പറ്റത്തില്ല. സോ നമുക്കൊരു പ്രോഡക്റ്റിനെ നമ്മുടെ ആണെന്നുള്ള കണ്ടുപിടിക്കാൻ പറ്റും. നോബഡി ക്യാൻ മാനിപ്പുലേറ്റ്, മനസ്സിലായില്ലേ? സോ ദീസ് ആർ സം ഓഫ് ദി ആപ്ലിക്കേഷൻസ്. ദെൻ നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ടെക്നോളജി ഫോർ അനലൈസിംഗ് നാനോ മെറ്റീരിയൽസ് ഇസ് അറ്റമിക് ഫോഴ്സ് മൈക്രോസ്കോപ്പി. സോ ഇതും പീസോ ഇലക്ട്രിക് ആയിട്ടുള്ള സ്റ്റാക്ക് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ മെയിൻലി ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു കാന്റി ലിവർ ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ആണ്, കാന്റി ലിവർ എന്ന് തന്നെ വിളിക്കുന്നത്. സോ അതിലേക്ക് ഒരു ലേസർ ബീം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാന്റി ലിവർ മൂവ് ചെയ്യുന്നതനുസരിച്ച് ഈ ലേസർ ബീം മൂവ് ചെയ്യും, അതനുസരിച്ച് നമുക്ക് ഒരു സർഫസിൻ്റെ ആംഗുലേഷൻസ് മാപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഫോഴ്സും നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും ബിക്കോസ് ഓഫ് ദി പീസോ ഇലക്ട്രിക് റീജിയൻ. സോ ഈ രണ്ട് മെത്തേഡ്സ് വെച്ചിട്ടും നമുക്ക്, അതുകൊണ്ടാണ് അതിന് ആറ്റമിക് ഫോഴ്സ് മൈക്രോസ്കോപ്പി. ആറ്റംസ് തമ്മിലുള്ള ഫോഴ്സസ് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. സോ ദി ടിപ്പ് ഓഫ് ദി കാന്റി ലിവർ, ഈ രണ്ട് മോഡ് ഉണ്ട്. യു ക്യാൻ ഓപ്പറേറ്റ് ദിസ് ഇൻ ടു മോഡ്സ്. വൺ ഇസ് കോൾഡ് ദി കോൺടാക്ട് മോഡ്. പേര് പറയുന്ന പോലെ തന്നെ ആറ്റംസിനെ ഇത് ടച്ച് ചെയ്യും, ടിപ്പ് ടച്ച് ചെയ്യും, തൊട്ട് ആണ് പോകുന്നത്. അപ്പോൾ ഈ സർഫസിനെ തൊട്ട് പോകുന്നുണ്ട്, അതിനെ കോൺടാക്ട് മോഡ് എന്ന് വിളിക്കും. അപ്പോൾ ഇൻട്രാക്ഷൻ ഫോഴ്സ് റിപ്പൽസീവ് മോസ്റ്റ്ലി, അതിൽ അറൌണ്ട് 10^-8 അല്ലെങ്കിൽ 10^-6 ന്യൂട്ടൺസ് ആണ് അത് വരുന്നത്, ആ ഇൻട്രാക്റ്റീവ് ഫോഴ്സ് എന്ന് പറയുന്നത്. പിന്നെ നെക്സ്റ്റ് മോഡ് ഇസ് കോൾഡ് ദി ടാപ്പിംഗ് മോഡ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ഈ കാന്റി ലിവർ വിൽ കീപ്പ് ഓൺ വൈബ്രേറ്റിംഗ്. സോ സർഫസിൻ്റെ അടുത്ത് ഇൻട്രാക്ഷൻ ഫോഴ്സ് വരുമ്പോഴത്തേക്കും ഈ വൈബ്രേഷൻ്റെ ഫ്രീക്വൻസി മാറുകയും അങ്ങനെ നമുക്ക് ഒരിക്കലും ഈ ടിപ്പ് സർഫസിൽ ടച്ച് ചെയ്യത്തില്ല. ഈ ഫോഴ്സ് ഓഫ് റിപ്പൽഷൻ കാരണമാണ് ഇത് മൂവ്മെന്റ്, അതിന്റെ ഫ്രീക്വൻസി മാറുന്നത്. അതനുസരിച്ച് നമുക്ക് അതിന്റെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് ആ സർഫസിനെ നമുക്ക് മാപ്പ് ചെയ്യാൻ പറ്റും. സോ ദീസ് ആർ സം ഓഫ് ദി ഇമേജസ്. അപ്പോൾ ദിസ് ഇസ് ദി ഇമേജ് ഓഫ് എ റെഡ് ബ്ലഡ് സെൽ ടേക്കൻ ഫ്രം എ അറ്റോമിക് ഫോഴ്സ് മൈക്രോസ്കോപ്പ്. യു ക്യാൻ സീ ദി ടോപ്പോളജി. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ കുഴിയൊക്കെ ഉണ്ട്, അപ്പോൾ അത് നമുക്കിവിടെ ഈ മാപ്പിൽ കാണാനുണ്ടോ. കുഴിയുടെ ഡെപ്തിൻ റെസൊല്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ നാനോമീറ്റർ സ്കെയിൽസിനാണ് ഇതിന്റെ റെസൊല്യൂഷൻ. അപ്പോൾ ദീസ് ടു ആർ ദി ഇമ്പോർട്ടൻറ്റ് ടെക്നോളജീസ്. നമുക്ക് ഫോഴ്സസ് മാപ്പ് ചെയ്യാം, ആ ഫോഴ്സസ് തമ്മിലുള്ള കോമ്പസിറ്റ് മെറ്റീരിയൽസിലുള്ള സോഫ്റ്റ്നെസ് മാപ്പ് ചെയ്യാം, സം ഓഫ് ദി ആപ്ലിക്കേഷൻസ്. പിന്നെ ഡിപ്പ് പെൻ നാനോ ലിത്തോഗ്രഫി എന്ന് പറയാം, അതായത് പെൻ ഡിപ്പ് ചെയ്ത് എഴുതുന്ന പോലെ തന്നെ നാനോ ഇതിൽ നമുക്ക് യു ക്യാൻ റൈറ്റ് ഇറ്റ് ഇൻ ദ നാനോ സ്കെയിൽ. നമുക്ക് എഴുതാനുള്ളതൊക്കെ നമുക്ക് നാനോ മെറ്റീരിയൽസ്. അപ്പോൾ ദിസ് ഇസ് നോൺ എസ് ഡിപ്പ് പെൻ ലിത്തോഗ്രഫി. ആൻഡ് ഫൈനൽ വൺ ഇസ് നാനോ ഫാബ്രിക്കേഷൻസ്. അപ്പോൾ നമുക്കൊരു മെറ്റീരിയലിനെ എടുത്തിട്ട് നാനോ ലെവലിൽ അതിനെ ഫാബ്രിക്കേറ്റ് ചെയ്യണം, ചില സ്ഥലത്ത് കുഴി ഉണ്ടാക്കണം, ചില സ്ഥലത്തുള്ള മെറ്റീരിയൽസിനെ റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞാൽ വി ക്യാൻ ഡു ദി നാനോ ഫാബ്രിക്കേഷൻ. രണ്ട് വിധത്തിലാണ് ചെയ്യുന്നത്. നാനോ ഷേവിംഗ് എന്ന് പറയും, ആ റീജിയനിലുള്ള ഈ മോളിക്യൂൾസിനെ മാറ്റാം, ഷേവ് ചെയ്ത് മാറ്റുന്ന പോലെ. അല്ലെങ്കിൽ നാനോ ഗ്രാഫ്റ്റിംഗ്, നമുക്ക് ആവശ്യമുള്ള മോളിക്യൂൾസ് എവിടെ വെക്കണോ അവിടെ നമുക്ക് പൊസിഷൻ ചെയ്യാം. സോ ഇതിനെ വി കോൾ ഇറ്റ് ആസ് പാറ്റേണിംഗ് മോളിക്യൂൾസ് അറ്റ് ഹൈ റെസൊല്യൂഷൻ, അല്ലെങ്കിൽ ഫംഗ്ഷണലൈസ് സർഫസസ്. സർഫസിനെ ഫംഗ്ഷണലൈസേഷൻ ചെയ്യാം. ദീസ് ആർ സം ഓഫ് ദി ആപ്ലിക്കേഷൻസ്. അപ്പോൾ ഇത് തമ്മിൽ നമുക്കൊരു കമ്പാരിസൺ നടത്താം. ഇൻസ്റ്റമിനേഷൻ നോക്കുകയാണെങ്കിൽ STM, that is scanning tunneling microscope, ടിപ്പ് ഉണ്ട്, സ്കാനർ ഉണ്ട്, ഒരു കൺട്രോളറും ഉണ്ടാവും. സാമ്പിൾസ് കണ്ടക്ടിങ് ആയിരിക്കണം ഇവിടെ. പിന്നെ നോൺ കണ്ടക്ടിങ് സാമ്പിൾസ് യൂസ് ചെയ്യാൻ പറ്റില്ല, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഡ്രോബാക്ക്. നോൺ കണ്ടക്ടിങ് സാമ്പിൾസ് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റില്ല. വാക്വത്തിലുള്ള റെസൊല്യൂഷൻ ഇസ് 0.1 angstrom, ഡ്രൈ എയറിൽ <(1 angstrom)> ആണ്, ലിക്വിഡിൽ നാനോമീറ്റർ സ്കെയിൽസിൽ വരും. ഒരു ടിപ്പിന് ഇതിന് ഒരു കോട്ടിംഗ് ഉണ്ട്, ആ കോട്ടിംഗ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ആ കോട്ടിംഗ് പോയി കഴിഞ്ഞാൽ അത് നോൺ ഫങ്ഷണലാവും. ഒരു കോൺസ്റ്റന്റ് ഹൈറ്റിലോ കോൺസ്റ്റന്റ് കറന്റിലോ ആണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പിന്നെ ആപ്ലിക്കേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇമേജിങ്, അതുപോലെ ടണലിംഗ് സ്പെക്ട്രോസ്കോപ്പി, പിന്നെ മാനിപ്പുലേഷൻ ഓഫ് ആറ്റംസ്, ഇതാണ് ദീസ് ആർ ദി ആപ്ലിക്കേഷൻസ് ഓഫ് സ്കാനിംഗ് ടണലിംഗ് മൈക്രോസ്കോപ്പി. അതേ സമയത്ത് AFM അറ്റോമിക് ഫോഴ്സ് മൈക്രോസ്കോപ്പി വരുമ്പോഴോ അതിൽ കാന്റി ലിവർ സ്ട്രക്ചറാണ്, അതുപോലെ സ്കാനർ ഉണ്ട്, ഒപ്റ്റിക്സ് ഉണ്ട്, കൺട്രോളർ ഉണ്ട്. പിന്നെ കണ്ടക്ടിങ് സാമ്പിൾസ് ആവണം എന്നുള്ള ഇതിലും ഒരു ഇതാണ്. നോൺ കണ്ടക്ടിങ് സാമ്പിൾസ് നമുക്കിതിൽ യൂസ് ചെയ്യാം. ദർ ഇസ് നോ ഹാർഡ് ആൻഡ് ഫാസ്റ്റ് റൂൾ ദാറ്റ് യു ക്യാൻ ഓൺലി യൂസ് കണ്ടക്ടിങ് സാമ്പിൾ. സോ ദാറ്റ് ഇസ് ദി അഡ്വാൻറ്റേജ്. ആങ്സ്ട്രോങ് ലെവലിലാണ് ഇതിൻ്റെ റെസൊല്യൂഷൻ വരുന്നത്, ഡ്രൈ എയറിലെ നാനോമീറ്റേഴ്സിൽ, ലിക്വിഡിൽ 10 nanometers. കോട്ടിംഗ് ഇല്ല അതിൽ, അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. കോൺസ്റ്റന്റ് ഹൈറ്റ്, കോൺസ്റ്റന്റ് ഫോഴ്സ്, പിന്നെ കോൺടാക്ട് മോഡ്, ടാപ്പിംഗ് മോഡ് നമ്മൾ നേരത്തെ നോക്കി. രണ്ട് മോഡ്സ് ഇമേജിങ്ങിന് പറ്റും, ഫോഴ്സ് മാപ്പിങ്ങും പറ്റും. ഈ ഫോഴ്സിൻ്റെ മാപ്പ് ചെയ്യാൻ പറ്റും, നമുക്ക് ഇൻറ്റൻസിറ്റി കാൽക്കുലേറ്റ് ചെയ്യാം. പിന്നെ നാനോ ലിത്തോഗ്രഫി, നാനോ ലെവലിൽ നമുക്ക് ടച്ച് ചെയ്ത് ലിത്തോഗ്രഫി യൂസ് ചെയ്യാം. പിന്നെ ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ നിയർ ഫീൽഡ് സ്കാനിങ് ഓപ്റ്റിക്കൽ മൈക്രോസ്കോപ്പ്, എൻസോം എന്നാണ് വിളിക്കുന്നത്. അതിൽ രണ്ട് ടൈപ്പ് ഉണ്ട്, അപ്പർച്ചർ ഉള്ളതും മെറ്റലൈസ്ഡ് പ്രോബ് ഉള്ളതും. അപ്പോൾ ബേസിക്കലി ലൈറ്റ് ഇനിമിനേറ്റ് ചെയ്യുന്നത് ഈ അപ്പർച്ചർ വഴി ലൈറ്റ് വരുമ്പോഴത്തേക്കും ഇവാനസെന്റ് ലൈറ്റ് എന്നാണ് വിളിക്കുന്നത്. വെൻ ഇറ്റ് ഇന്ററാക്ടിങ് വിത്ത് ലിക്വിഡ് സർഫസ് ഇറ്റ് ലിമിറ്റ് ദ റേഡിയേഷൻ, ദാറ്റ് ഇസ് നോൺ ആസ് ഇവാനസെൻസ്. ഈ ഇവാനസെന്റ് ലൈറ്റിനെ അനലൈസ് ചെയ്തിട്ടാണ്
this near field scanning optical microscopes. So there are different modes on this. So these are also some of the applications of nanomaterials. So now next is we come to the nanoparticles, different types of nanoparticles on the nanoparticles. We have quantum dots. What are quantum dots? QDs. Quantum dots. So there is one important thing that you have to remember. That is term in the quantum confinement. Quantum confinement. Now, we have carriers, light, electrons, holes, and the carriers in ഏത് ഡയറക്ഷനിലേക്കും അതായത് എക്സ് വൈ സെഡ് മൂന്ന് ഡയറക്ഷൻസിലേക്കും ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ തന്നെ 3D ക്വാണ്ടം കൺഫൈൻമെന്റ്. അപ്പോൾ അതാണ് 3D ബൾക്ക് മെറ്റീരിയൽ. 2D ക്വാണ്ടം കൺഫൈൻമെന്റ് വരുന്നതിന് നമുക്ക് ക്വാണ്ടം വെൽസ് എന്ന് വിളിക്കാം. 2D ക്വാണ്ടം കൺഫൈൻമെന്റ് അതായത് രണ്ട് ഡയറക്ഷനിൽ എക്സ് ആക്സിസിലും വൈ ആക്സിസിലും മെറ്റീരിയൽസ് കൺഫൈൻഡ് ആയിരിക്കും. അതാണ് 2D ക്വാണ്ടം. സിംഗിൾ ക്വാണ്ടം വൺ ഡി എന്ന് പറഞ്ഞാൽ വൺ ഡൈമെൻഷൻ ക്വാണ്ടം കൺഫൈൻമെന്റ് എന്ന് പറഞ്ഞാൽ ക്വാണ്ടം വയേഴ്സ് ആണ്. അപ്പോൾ ഒരു ഡയമെൻഷനിൽ മാത്രം കൺഫൈൻമെന്റ് വരും, മറ്റേ ഡയറക്ഷനിൽ മൂവ്മെന്റ് ഈസ് പോസിബിൾ ഓൺലി ത്രൂ വൺ ഡയറക്ഷൻ ആൻഡ് സീറോ ഡി. അതാണ് ക്വാണ്ടം ഡോട്ട്സ് എന്ന് പറഞ്ഞത്. ക്വാണ്ടം കൺഫൈൻമെന്റ് ഇസ് ഇൻ ഓൾ ത്രീ ഡയമെൻഷൻസ്. ഓൾ ത്രീ ഡയമെൻഷൻസിൽ നാനോ സ്കെയിലിൽ വരുന്നതാണ് ക്വാണ്ടം ഡോട്ട്സ് എന്ന് വിളിക്കുന്നത്. ദിസ് ഇസ് എ ക്വാണ്ടം ഡോട്ട്, ദ സ്ട്രക്ചർ ഓഫ് എ ക്വാണ്ടം ഡോട്ട്. ഒരു കോർ ഉണ്ട്, പിന്നെ ആ കോറിന് ചുറ്റും ഒരു സർഫസ് ഉണ്ട്. സാധാരണ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഡയമീറ്ററിന്റെ റേഞ്ച് ഏറ്റവും 2 നാനോമീറ്റേഴ്സ് to 10 നാനോമീറ്റേഴ്സ് ആണ് ഇതിന്റെ സൈസ്. 2 to 10 നാനോമീറ്റേഴ്സ്. പിന്നെ മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നത് കാഡ്മിയം സെലിനൈഡ്, ലെഡ് സെലിനൈഡ്, PB എന്ന് പറഞ്ഞാൽ പ്ലംബം, ലെഡ് സെലിനൈഡ്, ദെൻ ലെഡ് ടെല്യൂറൈഡ് ആൻഡ് ഇൻഡിയം ഫോസ്ഫൈഡ്. ദീസ് ആർ സം ഓഫ് ദി മെറ്റീരിയൽസ് ദാറ്റ് ഇസ് യൂസ് ഫോർ മേക്കിംഗ് ദ കോർ. സാധാരണ സിങ്ക് സൾഫൈഡ് ആണ് സർഫസ്, ഷെല്ലിന്റെ സർഫസ് കോട്ട് ചെയ്യാൻ വേണ്ടി ക്വാണ്ടം ഡോട്ട്സ് യൂസ് ചെയ്യുന്നത്. You have a core and there is a shell and then there is a coating. So what are the applications? Depending on our application, we coating matter. So peptides vechittu coat cheyan pattum, antibodies vechittu coat cheyan, oligonucleotides vechittu coat cheyan, and polyethylene glycol peg vechittu namukku coat cheyan. Nammude applications anusarichu namukku quantum dots ne pala reethiyilekku modify cheyan pattum. So adana ende advantage. So engane undakkam, how do you make quantum dots? So lithography, കൊളോയിഡൽ സിന്തസിസ് ആൻഡ് എപ്പിടാക്സി, ഈ മൂന്ന് മെത്തേഡ്സ് ആണ് സാധാരണ ക്വാണ്ടം ഡോട്ട്സിന്റെ സിന്തസിസ് യൂസ് ചെയ്യുന്നത്. ലുക്ക് അറ്റ് ലിത്തോഗ്രഫി. ഇപ്പോൾ ലിത്തോഗ്രഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാണ്ടം വെൽസ്, നമ്മൾ എങ്ങനെ ഒരു കിണർ കുഴിക്കുന്നു അതുപോലെ ഇലക്ട്രോൺ ബീംസ് വെച്ചിട്ട് ചില സർഫസസിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യും. അപ്പോൾ ഈ പ്രൊട്ടക്ട് ചെയ്യുന്ന സർഫസിന് എന്ത് ചെയ്യും നമ്മൾ? വിൽ കവർ ഇറ്റ് വിത്ത് പോളിമർ, ഇന്നേർട്ട് പോളിമർ വെച്ച് കവർ ചെയ്യും. പിന്നെ ആ രണ്ട് സർഫസിന് അറ്റത്ത് നമ്മൾ മെറ്റൽ വെച്ചിട്ട് അതിനെ ഇപ്പോൾ പോളിമർ മാസ്ക് എന്നതിനെ വിളിക്കുന്നത്, ഈ ഇന്നേർട്ട് പോളിമറിനെ പോളിമർ മാസ്ക് എന്ന് വിളിക്കും. പിന്നെ അതിൽ കൂടെ ഇലക്ട്രോൺ ബീംസ് പാസ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? അത്രയും റീജിയൻസിലുള്ള ഇത് പ്രൊട്ടക്റ്റഡ് ആവും, ബാക്കിയുള്ള റീജിയൻസ് എല്ലാം കട്ട് ചെയ്ത് മാറും. അപ്പോൾ ഫൈനലി യു വിൽ ഗെറ്റ് എ ഷേപ്പ് ലൈക്ക് ദിസ്, കണ്ടോ? സോ ദിസ് ഇസ് ഹൗ യു പ്രിപ്പയർ എ മെറ്റീരിയൽ. സോ ക്വാണ്ടം വെൽസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇതുപോലെ ക്വാണ്ടം ഡോട്ട്സ് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ദാറ്റ് ഇസ് നോൺ ആസ് ലിത്തോഗ്രഫി. ഇപ്പോൾ മൾട്ടിപ്പിൾ ലെയേഴ്സ് ഉണ്ടെങ്കിൽ മൾട്ടിപ്പിൾ ലെയേഴ്സ് ആയിട്ട് ഉണ്ടാക്കാം, പില്ലേഴ്സ് എച്ച് ചെയ്യാം. ഇതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് പില്ലർ എങ്ങനെ എച്ച് ചെയ്യുന്നു, ഇത് വെൽസ് എങ്ങനെ ഉണ്ടാക്കുന്നു. അതാണ് ഡിഫറെന്റ് മെത്തേഡ്. ഇതിൽ എന്താണ് പ്രശ്നം? ദർ ആർ ഡിസഡ്വാൻറ്റേജസ് ഫോർ ദിസ് മെത്തേഡ്. ഫസ്റ്റ് വൺ ഇസ് ദിസ് ഇസ് വെരി സ്ലോ, ഈ പ്രോസസ് സ്ലോ ആണ്. കാരണം ഓരോ പ്രാവശ്യവും നമ്മളിത് മെറ്റൽ സർഫസ് വെച്ചിട്ട് കവർ ചെയ്ത് നോൺ ഏത് സർഫസ് ആണോ വേണ്ടത് അത് പോളിമർ മാസ്ക് വെച്ച് പ്രൊട്ടക്ട് ചെയ്യണം. സോ ഇറ്റ് ടേക്സ് ലോട്ട് ഓഫ് ടൈം. അതാണ് ഇതിൽ ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ്. പിന്നെ കണ്ടാമിനേഷൻ എന്ന് പറയും, കണ്ടാമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും അയോൺസ് ഇതിലേക്ക് വന്ന് വീഴാനുള്ള സാധ്യത കൂടും. സോ ദെൻ ഇറ്റ് ഗെറ്റ്സ് കണ്ടാമിനേറ്റഡ്, ദ മെറ്റീരിയൽ ഗെറ്റ്സ് കണ്ടാമിനേറ്റഡ്. ഡെൻസിറ്റി കുറവാണ്, പിന്നെ ഡിഫക്ട് ഒരുപാട് കൂടുതൽ വരും. ക്വാണ്ടം ഡിഫക്ട് എന്ന് പറയുന്നത് ക്ലിയർ ആയിട്ട് ഇത് ആ സർഫസസ് ഒന്നും ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. സോ ദീസ് ആർ സം ഓഫ് ദി ഡിസഡ്വാൻറ്റേജസ് ഓഫ് ലിത്തോഗ്രഫി. ദെൻ സെക്കൻഡ് മെത്തേഡ് ഇസ് കൊളോയിഡൽ സിന്തസിസ്. സോ ഇമേഴ്ഷൻ, അപ്പോൾ സെമി കണ്ടക്ടർ മൈക്രോ ക്രിസ്റ്റൽസ് എടുത്തിട്ട് ഒരു ഡയലക്ട്രിക് മെട്രിക്സ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് പറ്റും? നമ്മളൊരു ഹൈ ടെമ്പറേച്ചറും കൂടെ കൊടുക്കുമ്പോൾ ദർ വിൽ ബി ഫോർമേഷൻ ഓഫ് മൈക്രോ ക്രിസ്റ്റൽസ്. അപ്പോൾ ഈ ക്രിസ്റ്റൽ ഫോർമേഷൻ ഈക്വൽ സൈസിലായിരിക്കും. ടിപ്പിക്കലി സാധാരണ യൂസ് ചെയ്യുന്ന ഗ്രൂപ്പ് ടു, ഗ്രൂപ്പ് പീരിയോഡിക് ടേബിൾ ഗ്രൂപ്പ് ടു അല്ലെങ്കിൽ ഗ്രൂപ്പ് സിക്സ് മെറ്റീരിയൽസ്, അതായത് കാഡ്മിയം, സൾഫർ, സെലീനിയം അതുപോലത്തെ കാര്യങ്ങൾ, അതാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. സോ സൈസ് ഡിസ്പെർഷൻ ഉണ്ടാവും, സൈസ് വേരിയേഷൻ ഉണ്ടാവും, അതനുസരിച്ച് നമുക്ക് ഇത് ഉണ്ടാക്കാം. ഇത് കുറച്ചുകൂടി ചീപ്പർ മെത്തേഡാണ്, അതുകൊണ്ടാണ് ഇത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ദെൻ ദ തേർഡ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പിടാക്സി. ഇപ്പോൾ പാറ്റേൺഡ് ഗ്രോത്ത് ആണ് വരുന്നത്. പാറ്റേൺഡ് ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ ഈ സെമി കണ്ടക്ടിങ് മെറ്റീരിയൽസിൽ രണ്ട് തരത്തിലുള്ള ബാൻഡ് ഗ്യാപ്പ് കൂടുതലുള്ളത്, ബാൻഡ് ഗ്യാപ്പ് കുറവുള്ളത്. ബാൻഡ് ഗ്യാപ്പ് കൂടുതലുള്ള മെറ്റീരിയലിൽ ബാൻഡ് ഗ്യാപ്പ് കുറവുള്ള മെറ്റീരിയലിനെ എച്ച് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്.
ബാൻഡ് ഗ്യാപ്പ് കുറവുള്ളത് ഗാലിയം ഇതാണ്, ഗാലിയം ആസ്നൈഡ് ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ ലാർജ് ബാൻഡ് ഗ്യാപ്പ് ഉള്ള അലുമിനിയം ഗാലിയം ആസ്നൈഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അലുമിനിയം ഗാലിയം ആസ്നൈഡും ഗാലിയം ആസ്നൈഡും വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സിലിക്കൺ ഡൈ ഓക്സൈഡിൻ്റെ രണ്ട് സർഫസ് വെച്ച് കഴിഞ്ഞാൽ ആ റീജിയനിൽ നിന്ന് നമുക്ക് ഇങ്ങനത്തെ ഒരു പാറ്റേൺ യൂസ് ചെയ്ത് എടുക്കാൻ പറ്റും. സോ ദിസ് ഇസ് എൻ എക്സാമ്പിൾ ഓഫ് എപ്പിടാക്സി, ഹൗ യു ക്യാൻ ഗെറ്റ് എ പാറ്റേൺ ഗ്രോത്ത്. ഇതിലെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ്ക്, നമ്മളൊരു മാസ്ക് അപ്ലൈ ചെയ്ത് അതിൻ്റെ പാറ്റേൺ വഴിയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. സോ മാസ്കിൻ്റെ ലിമിറ്റേഷൻ അനുസരിച്ച് നമുക്ക് സൈസ്, ക്വാണ്ടം ഡോട്ടിൻ്റെ സൈസ് നമുക്ക് ചെറുതാക്കാൻ പറ്റത്തില്ല. സോ ദാറ്റ് ഇസ് ദി ഡിസഡ്വാൻറ്റേജ് ഓഫ് ദിസ് മെത്തേഡ്. ദെൻ സെൽഫ് ഓർഗനൈസ്ഡ് ഗ്രോത്ത് എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അതിൽ ഇങ്ങനെ സെൽഫ് ഓർഗനൈസേഷൻ ലാർജ് ലാറ്റസ് ഡിഫറൻസസ് വെച്ചിട്ട് ക്രിസ്റ്റലൈസ് ലെയറിൻ്റെ തിക്നെസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ദെൻ വാട്ട് ഹാപ്പൻസ് ഇസ് ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് ഡൗൺ വിൽ ഫോർമേഷൻ, ബ്രേക്ക് ഡൗൺ നടന്നിട്ട് ദർ വിൽ ബി ഫോർമേഷൻ ഓഫ് ദിസ് പോലെ ഐലൻഡ്സ് പോലെ ഉണ്ടാവും. സോ ദിസ് മെത്തേഡ് ഇസ് നോൺ ആസ് സെൽഫ് ഓർഗനൈസ്ഡ് ഗ്രോത്ത്. അപ്പോൾ ഇതിൽ സൈസിലും ഷേപ്പിലും നമുക്ക് യൂണിഫോമിറ്റി ഉണ്ടാവില്ല, അതാണ് സൈസ് ആൻഡ് ഷേപ്പ് ഫ്ലക്ച്വേഷൻസ് എന്ന് പറയുന്നത്. പിന്നെ ഓർഡർ ആയിട്ടുള്ള അറേഞ്ച്മെന്റ് നമുക്ക് ഇവിടെ കിട്ടത്തില്ല. സോ ദാറ്റ് ഇസ് ദി ഡിസഡ്വാൻറ്റേജ് ഓഫ് ദിസ് ടൈപ്പ് ഓഫ്. ദെൻ കാഡ്മിയം എന്ന് പറയുന്നതാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത് അല്ലേ. അപ്പോൾ കാഡ്മിയം ഇസ് എ ഹെവി മെറ്റൽ ആൻഡ് ഇറ്റ് ഇസ് എ പോയിസൺ. ഹ്യൂമൻസിനകത്ത് അത് പോയിസൺ ആണ്. അപ്പോൾ കാഡ്മിയം നമുക്ക് അവോയ്ഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ അവർ പറയുന്നത് സിലിക്കൺ ആണ് ഇൻസ്റ്റെഡ് ഓഫ് അതർ മെറ്റീരിയൽസ് ലൈക്ക് കാഡ്മിയം, ലെഡ് ഓർ ക്രോമിയം, വിച്ച് ആർ ഓൾ ടോക്സിക്, എസ്പെഷ്യലി മെർക്കുറി ഒക്കെ ടോക്സിക് ആണ്. അപ്പോൾ ദേ വോണ്ട് ടു റീപ്ലേസ് ഇറ്റ് വിത്ത് സിലിക്കൺ. സോ സിലിക്കൺ വെച്ച് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ വി ക്യാൻ യൂസ് ദീസ് ക്വാണ്ടം ഡോട്ട്സ് സേഫ്ലി. ഇപ്പോൾ ആപ്ലിക്കേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മെയിൻലി വേവ് ലെങ്ത് എമിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ക്വാണ്ടം ഡോട്ട്സിന് നമുക്ക് ഫ്ലൂറോഫോഴ്സിന് പകരമായിട്ട് യൂസ് ചെയ്യാം. സാധാരണ നമ്മൾ ഫ്ലൂറോഫോഴ്സ് യൂസ് ചെയ്യുന്ന ജി എഫ് പി അതുപോലത്തെ ഒക്കെയാണ്. അപ്പോൾ അത് ക്വാണ്ടം ക്വെഞ്ചിങ് എന്ന് പറയും. ലേസർ, ഹൈ എനർജി ലേസർ ബീംസ് ഒക്കെ അതിലേക്ക് ഷൈൻ ചെയ്ത് കഴിയുമ്പോൾ പ്രോട്ടീൻ ആയതുകൊണ്ട് അത് ഡീനേച്ചേർഡ് ആയിപ്പോകും. പിന്നെ ഡൈസ് ഉണ്ട്, പല ഫ്ലൂറസെന്റ് ഡൈസ് ഉണ്ട്, അവർക്ക് ഇതേ പ്രശ്നമാണ്. ഒരു ഇൻറ്റൻസിറ്റി കൂടുതൽ നമ്മൾ ലേസർ ഷൈൻ ചെയ്ത് കഴിഞ്ഞാൽ ദേ വിൽ ഗെറ്റ് ഡിസ്ട്രോയ്ഡ്. ക്വാണ്ടം ഡോട്ട്സ് കുറച്ചുകൂടെ ബെറ്റർ ആണ് കമ്പയർഡ് ടു ദീസ്. അതുകൊണ്ടാണ് ഇത് കൂടുതൽ ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുന്നത്, എസ്പെഷ്യലി ഇൻ ഫ്ലൂറസെൻസ് മൈക്രോസ്കോപ്പ്. പിന്നെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് എന്ന് പറഞ്ഞൊരു പുതിയ ഇത് വരുന്നുണ്ട്, പുതിയ ബ്രാഞ്ച് വരുന്നുണ്ട്. അതിൽ ക്വാണ്ടം ഡോട്ട്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്യാം. ബിക്കോസ് ഇറ്റ് ഇസ് ക്വാണ്ടംലി കൺഫൈൻഡ്, ദ എനർജി ദ ചാർജ് ഇൻ ദീസ് മെറ്റീരിയൽസ് ഇസ് വെരി ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ ഇൻഫർമേഷൻ ഇതിൽ സ്റ്റോർ ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ക്വാണ്ടം ഡോട്ട്സ് യൂസ് ചെയ്തിട്ടുള്ള ആ കമ്പ്യൂട്ടിംഗ് ആപ്ലിക്കേഷൻസിനെ ക്യൂബിറ്റ് എന്നാണ് വിളിക്കുന്നത്. വി കോൾ ഇറ്റ് ആസ് ക്യൂബിറ്റ്. So you can do quantum operations and quantum calculations using this particular quantum dots. Then quantum LEDs. So LEDs നമ്മൾ എല്ലാവരും ഫാമിലിയർ ആണ്. ക്വാണ്ടം LEDs വരുമ്പോഴത്തേക്കും ദേ ആർ മച്ച് മോർ എനർജി എഫിഷ്യൻറ്റ്. അപ്പോൾ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന LED കാട്ടിലും 30 ടൈംസ് ദേ ആർ മോർ എഫിഷ്യൻറ്റ് എന്നാണ് പറയുന്നത്. ബിക്കോസ് ദേ റിക്വയർ ലോ എമൗണ്ട് ഓഫ് ഇലക്ട്രിക്കൽ കറന്റ്. ദെൻ പല ഫോട്ടോ വോൾട്ടിക് ഡിവൈസസ് എന്ന് പറയുന്നത്, ഇപ്പോൾ ലൈറ്റ് ഷൈൻ ചെയ്യുമ്പോൾ അതിൽ നിന്ന് വോൾട്ടേജ് കിട്ടുന്നത്, ഫോട്ടോ വോൾട്ടിക് ഡിവൈസസ്. ഇപ്പോൾ നമ്മൾ സാധാരണ സോളാർ പാനൽസ് ആണ് നമ്മൾ ഫാമിലിയർ. ഇപ്പോൾ നമുക്ക് യൂസിങ് ദീസ് ക്വാണ്ടം ഡോട്ട്സ് യു ക്യാൻ ക്രിയേറ്റ് ഷീറ്റ്സ് വിച്ച് ക്യാൻ ബി ഫോൾഡബിൾ. അപ്പോൾ ഫിലിം ഇങ്ങനെ ഫോൾഡ് ചെയ്ത് എടുത്തുകൊണ്ട് പോകുന്ന രീതിയിൽ നമുക്ക് പല ഷേപ്പിലും സൈസിലും നമുക്ക് വി ക്യാൻ മേക്ക് ഫോട്ടോ വോൾട്ടേജ്. അതാണ് അനദർ ആപ്ലിക്കേഷൻ, ഫോട്ടോ വോൾട്ടേജ് ഡിവൈസസ്, സോളാർ സെൽസിൻ്റെ. ഇപ്പോൾ പി എൻ ജംഗ്ഷൻസിൽ നമുക്ക് ഇലക്ട്രിക് ഫീൽഡ് കിട്ടും. സോ ആസ് സൂൺ ആസ് ദർ ഇസ് എക്സൈറ്റേഷൻ യൂസിങ് സൺ യു വിൽ ഗെറ്റ് എനർജി ഇൻ ദ ഫോം ഓഫ് ഇലക്ട്രിസിറ്റി. പിന്നെ മെഡിക്കൽ ഇമേജിങ്ങിലാണ് അതർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ. അപ്പോൾ നമുക്ക് ഇവിടെ മരേറിയൽ പാരസൈറ്റ് RBC-യിൽ കാണാൻ പറ്റും. സോ ദിസ് ഇസ് ലേബിൾഡ് വിത്ത് ക്വാണ്ടം ഡോട്ട്. സോ നമുക്ക് ക്വാണ്ടം ഡോട്ട്സ് വെച്ചിട്ട് നമുക്ക് മലേറിയൽ പാരസൈറ്റ് ഏതൊക്കെ സെൽസിൽ ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. ദെൻ ഫൈനലി ഇമേജിങ് ഫ്ലൂറസെൻസ് ഇമേജിങ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്ലൂറസെൻസ് ഇമേജിങ്. അപ്പോൾ ഗ്രീൻ ആയിട്ട് കാണുന്ന സ്പോട്ട്സ് ആണ് ഈ നമ്മൾ എതർ യു ക്യാൻ സ്പെസിഫിക്കലി ഒരു സെല്ലിൽ എവിടെ ഉണ്ട്, വാട്ട് വേർ ഇസ് എ പെർട്ടിക്കുലർ ടോക്സിൻ പ്രസന്റ്, വേർ ഇസ് എ പെർട്ടിക്കുലർ ബാക്ടീരിയ മൈക്രോ ഓർഗാനിസം പ്രസന്റ് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഒരു ബോഡിയിൽ ക്യാൻസർ സെൽസ് എവിടെയൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് യു ക്യാൻ യൂസ് ക്വാണ്ടം ഡോട്ട്സ്. ഫ്ലൂറസിങ് ഓട്ടോ ഫ്ലൂറസിൻ്റ് ആയിട്ടുള്ള ക്വാണ്ടം ഡോട്ട്സ് വെച്ച് ലേബിൾ ചെയ്ത് കഴിയുമ്പോൾ ക്യാൻസർ സെൽസ് നമ്മുടെ ശരീരത്തിൽ എവിടെ ഉണ്ടെങ്കിലും അവിടെ ഇത് അക്യുമുലേറ്റ് ചെയ്യും, നമുക്ക് ഫ്ലൂറസൻസ് ഇമേജിംഗ് വഴി കാണാൻ പറ്റും. സോ ദിസ് ഇസ് എൻ എക്സാമ്പിൾ ഓഫ് ഇമേജിംഗ്. ഇപ്പോൾ ഹോൾ അനിമൽ ഇമേജിംഗ് ആണ്, മൗസിലാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഒരു എലിയെ ഫ്ലൂറസൻ ഇതിലേക്ക് വെച്ച് എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ക്വാണ്ടം ഡോട്ട്സ് ക്യാൻസർ സെൽസ് എവിടെ ഉണ്ടോ അവിടെ ഇത് ഫ്ലൂറസ് ചെയ്യും. ഈ ഫ്ലൂറസെൻസ് വഴി നമുക്ക് ആ ഒരു ആനിമലിൽ എവിടെയൊക്കെയാണ് ക്യാൻസർ സെൽസ് ലോക്കലൈസ്ഡ് ആയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഈ ക്യാൻസർ സെൽസ് ഇൻ ആനിമൽ. ദെൻ അനദർ ഇമ്പോർട്ടൻറ്റ് ആപ്ലിക്കേഷൻ ഓഫ് ക്വാണ്ടം ഡോട്ട്സ് ടാർഗറ്റഡ് ഡ്രഗ് ഡെലിവറി. ഇപ്പോൾ നമുക്കറിയാം ആൻറ്റി ക്യാൻസർ ആക്ടിവിറ്റി, ആൻറ്റി ക്യാൻസർ തെറപ്പി അല്ലെങ്കിൽ ഏത് തെറപ്പി വന്നാലും ഈ സൈറ്റോടോക്സിക് ആയിട്ടുള്ള കെമിക്കൽസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡ് എഫക്ട്സ് കാരണമാണ് ഈ ഹെയർ ലോസും വോമിറ്റിങ്ങും ഒക്കെ വരുന്നത് എല്ലാവർക്കും. ബിക്കോസ് ഇറ്റ് ഈസ് കില്ലിംഗ് നോർമൽ ഡിവൈഡിങ് സെൽസ് ഓൾസോ.
അപ്പൊ അതിനെ ഒരു പ്രിവെൻഷൻ ആയിട്ടാണ് ടാർഗറ്റഡ് ഡ്രഗ് ഡെലിവറി, അതായത് ക്യാൻസർ സെൽസിന് മാത്രം, കൃത്യമായിട്ട് ക്യാൻസർ സെല്ലിലേക്ക് മാത്രം ഡ്രഗ്സിനെ ഡെലിവർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഈ ടോക്സിസിറ്റി അവോയ്ഡ് ചെയ്യാം. അതിനുവേണ്ടി നമുക്ക് ക്വാണ്ടം ഡോട്ട്സ് യൂസ് ചെയ്യാം. സോ ദീസ് ആർ സം ഓഫ് ദി ആപ്ലിക്കേഷൻസ്. ഇനി ക്ലാസിഫിക്കേഷൻ, നാനോ സ്ട്രക്ചേഴ്സ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മെറ്റാലിക് ആൻഡ് നോൺ മെറ്റാലിക് ആയിട്ട് ബ്രോഡ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഇപ്പോൾ നേരത്തെ മെറ്റാലിക് എന്ന് പറഞ്ഞാൽ ഗുഡ് കണ്ടക്ടേഴ്സ് ആയിരിക്കും, മാലിയബിൾ ഡക്റ്റിലിറ്റി കൂടുതലാണ്, ഹൈ മെൽട്ടിംഗ് ആൻഡ് ബോയിലിംഗ് പോയിന്റ്സ് ആണ്. അപ്പോൾ ഫെറസ് മെറ്റീരിയൽ, സ്റ്റീൽ, കാസ്റ്റ് ആയ ഇതൊക്കെയാണ്. നോൺ ഫെറസ് മെറ്റീരിയൽസ് കോപ്പർ, നിക്കൽ, ജിങ്ക് ആൻഡ് ടിൻ. നോൺ മെറ്റാലിക് നോക്കുമ്പോൾ നോൺ നോട്ട് ഗുഡ് കണ്ടക്ടേഴ്സ്, ബ്രിട്ടിലാണ്, ലോ മെൽട്ടിംഗ് പോയിന്റ്സ് ആയിരിക്കും, സെറാമിക്സ്, ഗ്ലാസ്, പോളിമേഴ്സ് ഒക്കെ അതിൽ വരും, വുഡ്, സിമെന്റ്, സ്റ്റോൺസ്, പ്ലാസ്റ്റിക്സ് ആണ്. ദീസ് ആർ എക്സാമ്പിൾസ്. സോ നേരത്തെ പറഞ്ഞ പോലെ ക്വാണ്ടം കൺഫൈൻമെന്റ്, 0 ഡയമെൻഷൻ, 1 ഡയമെൻഷൻ, 2 ഡയമെൻഷൻ, 3 ഡയമെൻഷനിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ക്വാണ്ടം വെൽസിനോ ക്വാണ്ടം വയേഴ്സിനോ അല്ലെങ്കിൽ ക്വാണ്ടം ഡോട്ട്സോ നമുക്ക് നാനോ മെറ്റീരിയൽസിനെ ക്ലാസ്സിഫൈ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ സർഫസ് ഏരിയ കൂടുന്നു, നാനോ മെറ്റീരിയലിൻ്റെ സർഫസ് ഏരിയ ഇൻക്രീസ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് വിഷ്വലൈസ് ചെയ്യുന്നത് പറഞ്ഞാൽ, സാധാരണ ഷെൽസിൽ നമുക്ക് കാണാൻ പറ്റുന്ന എത്ര ആറ്റംസ് ആണെന്നുണ്ടെങ്കിൽ, ആസ് ദ സൈസ് ഗോസ് ഡൗൺ യു ക്യാൻ സീ ദാറ്റ് ദർ ഇസ് എൻ ഇൻക്രീസ് സർഫസ് ഏരിയ, ദാറ്റ് ഇസ് ഹൗ റിയാക്ടിവിറ്റി ഇൻക്രീസ്. നേരത്തെ പറഞ്ഞ മെൽട്ടിംഗ് പോയിന്റ് മാറുന്നു. അപ്പോൾ മെൽട്ടിംഗ് പോയിന്റ് ഒരു 5 നാനോമീറ്റർ റേഞ്ച് വരെ കോൺസ്റ്റന്റ് ആയിട്ടിരിക്കും, കണ്ടോ? വൺസ് ഇറ്റ് റീച്ചസ് ദ 5 നാനോമീറ്റേഴ്സ് മെൽട്ടിംഗ് പോയിന്റ് വിൽ ഷാർപ്ലി ഡിക്രീസ്. ഇതിനുള്ള റീസൺ ഇസ് ബിക്കോസ് ഓഫ് ദിസ് ഫോർമുല. സോ ഈ ബൾക്ക് മെൽട്ടിംഗ് പോയിന്റ് ഇസ് റെപ്രസെന്റഡ് ബൈ T0. അപ്പോൾ ഈ മെൽട്ടിംഗ് പോയിന്റ് ഇത്ര ഷാർപ്പായിട്ട് ഡിക്രീസ് ചെയ്യാൻ കാരണം ആ സൈസ്, റേഡിയസ് ഓഫ് ദി ആറ്റം കുറയുന്നതുകൊണ്ട് കംപ്ലീറ്റ്ലി ഇറ്റ് വിൽ ഡിക്രീസ്, ഇറ്റ്സ് എ ഷാർപ്പ് പ്രോസസ്. പിന്നെ ദർ ഇസ് അനദർ ഇമ്പോർട്ടൻറ്റ് ഫിനോമിനൽ കോൾ സർഫസ് പ്ലാസ്മോൺ റെസൊണൻസ്, SPR എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സർഫസ് പ്ലാസ്മോൺ, സർഫസ് ഇലക്ട്രോൺസിനെ പ്ലാസ്മോൺസ് എന്ന് വിളിക്കും. അപ്പോൾ ഒരു ഓസിലേഷൻ, നമ്മൾ ഓസിലേഷൻസ് പഠിച്ചിട്ടുണ്ട്, ആറ്റംസ് ഓസിലേറ്റ് ചെയ്യും, ഇലക്ട്രോൺസ് ഓസിലേറ്റ് ചെയ്യും. അപ്പോൾ ഒരു മെറ്റൽ സർഫസിൽ, മെറ്റൽ സ്ഫിയർ ഇങ്ങനെ നാനോ പാർട്ടിക്കൽസ് ആയിട്ട് ഓസിലേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇൻസിഡന്റ് റേഡിയേഷനെ അത് ഇൻക്രീസ് ചെയ്യും. അപ്പോൾ ഇൻസിഡന്റ് റേഡിയേഷൻ അനുസരിച്ച് ഈ വൈബ്രേഷൻ, അതിൻ്റെ എനർജി അനുസരിച്ച് ഇത് വൈബ്രേറ്റ് ചെയ്യും. ആൻഡ് ദിസ് ഡിസ്പ്ലേസ്മെന്റ് ഇസ് നോൺ ആസ് പ്ലാസ്മോൺ ഓസിലേഷൻ. ഈ റിലേറ്റീവ് ന്യൂക്ലിയസ്, ഇലക്ട്രോൺ ക്ലൗഡിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് യൂസ് ചെയ്ത് നമുക്ക് പല മെഷർമെൻറ്റ്സ് നടത്താൻ പറ്റും. അനദർ ഇസ് മാഗ്നറ്റിക് പ്രോപ്പർട്ടീസ്. അപ്പോൾ നേരത്തെ നാനോ മെറ്റീരിയൽസ് അനൈസോട്രോപിക് ആയിരിക്കും, ഡീമാഗ്നറ്റൈസേഷൻ നടത്താം. അപ്പോൾ ദീസ് ആർ സം ഓഫ് ദി പ്രോപ്പർട്ടീസ് ഓഫ് നാനോ മെറ്റീരിയൽസ്. പിന്നെ മൈക്രോ സ്ട്രക്ചേഴ്സിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഇൻക്രീസ് ഇൻ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി വരും. കാരണം എന്താ വെച്ചാൽ, ആസ് യു റെഡ്യൂസ് ദ സൈസ്, ഇലക്ട്രിക്കൽ ഫ്ലോ വിൽ ബിക്കം ഈസിയർ. സോ പൊതുവെ ആസ് യു ഗോ ടു ദ നാനോ മെറ്റീരിയൽ, ദ ബൾക്ക് മെറ്റീരിയൽ നോൺ കണ്ടക്ടിങ് ആണെങ്കിൽ നാനോ മെറ്റീരിയൽ ഇലക്ട്രിക്കലി കണ്ടക്ടിങ്. പിന്നെ നാനോ പ്ലാസ്മോണിക്സ് എന്ന് പറഞ്ഞൊരു ഒപ്റ്റിക്കൽ ഫിനോമിനൻ ആണ്. അപ്പോൾ അത് നേരത്തെ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ലൈറ്റ്വാജസ് കപ്പ് എന്നാണ് അതിന് പറയുന്നത്. സോ ഇതിൽ ഡിഫറെൻറ്റ് പാറ്റേൺസ്, അതായത് ഇൻസിഡൻറ്റ് ലൈറ്റിൻ്റെ കാലത്തെ അനുസരിച്ച്, ഇപ്പോൾ ഇൻസിഡൻറ്റ് ലൈറ്റ് ഫ്ലാഷ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ബിഗിനിങ് ആയിട്ട് അപ്പോൾ ട്രാൻസ്മിറ്റഡ് ലൈറ്റിൽ ഇതിൽ അപ്പിയർ റെഡ് ആൻഡ് ഡിഫറെൻറ്റ് ഷേഡ്സ് ഓഫ് റെഡ് ആയിട്ട് നമുക്ക് കാണാം. സോ ദിസ് ഇസ് ബിക്കോസ് ഓഫ് ദ പ്രസൻസ് ഓഫ് സർഫസ് പ്ലാസ്മോൺ, സർഫസ് പ്ലാസ്മോൺസ് ആണ് വിളിക്കുന്നത്. നാനോ സ്കെയിലിൻ്റെ മെറ്റൽസ് അതിൽ എംബഡ് ചെയ്യുകയാണെങ്കിൽ ഈ മെറ്റൽസിൻ്റെ വൈബ്രേഷൻ കാരണം ഇറ്റ് വിൽ പ്രൊഡ്യൂസ് ഈ കളേഴ്സിന് ഇൻറ്റർഫറൻസ് വഴി നമുക്ക് ഈ പെർസീവ് ദം ആസ് ഡിഫറെൻ്റ് കളേഴ്സ്. പിന്നെ ഹോട്ട് സ്പോട്ട്സ് എന്ന് പറയും, അതായത് നാനോ പ്ലാസ്മോണിക്സിൻ്റെ ഒരു ഫിനോമിനാണ് ഹോട്ട് സ്പോട്ട്സ്. അപ്പോൾ നോൺ ഹോമോജീനസ് ആയിട്ട്, സാധാരണഗതിയിൽ ഹോമോജീനസ് ആയിരിക്കണം പാർട്ടിക്കൽസ്, ലൈറ്റ് ഇലക്ട്രിക്കൽ ഫീൽഡ്സ് നോൺ ഹോമോജീനസ് ആയിട്ട് വരുമ്പോഴത്തേക്കും ചില റീജിയൻസിൽ ഹൈ ഇൻറ്റൻസിറ്റിയിൽ സ്പൈക്സ് വരും. അപ്പോൾ ഇനി ഇങ്ങനത്തെ സ്പൈക്സ് വരുന്നതിനാണ് നമ്മൾ ഹോട്ട് സ്പോട്ട്സ് എന്ന് വിളിക്കുന്നത്, സർഫസ് പ്ലാസ്മോണിക്സ് വഴി ഉണ്ടാകുന്നത്. ആപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ ബയോമെഡിക്കൽ, ഈ നാനോ പ്ലാസ്മോണിക്സിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ മെയിൻലി ബയോമെഡിക്കൽ ആപ്ലിക്കേഷൻസ് ആണ്. മീൻസ് ഈ ആൻറ്റിബോഡി ലിങ്ക് ചെയ്യാനും അതുപോലെ ട്യൂമർ സെൽസിനെ ടാർഗറ്റ് ചെയ്യാനും വൈറസിനെ കണ്ടുപിടിക്കാനും, പിന്നെ സിൽവർ നാനോ പാർട്ടിക്കൽസ് ആണ് പുതിയ HIV ഡിറ്റക്ഷൻ യൂസ് ചെയ്യാം. അടുത്തത് സെൻസേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ സെൻസേഴ്സ് എന്ന് പറയുമ്പോൾ ബ്ലഡ് ഗ്ലൂക്കോസ് മോണിറ്റർ ചെയ്യാൻ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ റെസൊണൻസസ് മോണിറ്റർ ചെയ്യാൻ യൂസ് ചെയ്യാം, അനലിറ്റിക്കൽ മോണിറ്റർസ് നോക്കാൻ യൂസ് ചെയ്യാം, വേവ് ഗൈഡ്സ് ആയിട്ട് യൂസ് ചെയ്യാം, പ്ലാസ്മോണിക് ഇൻറ്റഗ്രേറ്റഡ് സർക്യൂട്ട്സ് ആയിട്ട്. ദീസ് ആർ സം ഓഫ് ദി ആപ്ലിക്കേഷൻസ് ഓഫ് നാനോ പ്ലാസ്മോണിക്സ്. നെക്സ്റ്റ്. എക്സ്ക്യൂസ് മീ സർ. യാ. സോ വി ആർ റണ്ണിംഗ് ഷോർട്ട് ഓഫ് ടൈം. ഓ ഓക്കേ. ബ്രേക്ക് ആയിട്ട് ഇവിടെ. യാ, വി ഹാവ് സം ക്വസ്റ്റ്യൻസ്. ഡു യു വാണ്ട് ടു കണ്ടിന്യൂ അഗൈൻ? അല്ല, വി വിൽ ബ്രേക്ക് നൗ ആൻഡ് ടേക്ക് ക്വസ്റ്റ്യൻസ് ആൻഡ് ദെൻ മേ വി കൻ കണ്ടിന്യൂ ഇഫ് വി ഹാവ് ടൈം. ഓക്കേ ഓക്കേ സർ, ലെറ്റ്സ് ഡു വൺ തിങ്. ലിഡ, വെദർ വി ഹാവ് സോ മെനി ക്വസ്റ്റ്യൻസ്? വി ഹാവ് 3 to 3 ക്വസ്റ്റ്യൻസ്, ഓൺലി ദാറ്റ് മച്ച്. ഓക്കേ സർ, ഇഫ് യു വാണ്ട് ടു കണ്ടിന്യൂ യുവർ സെഷൻ യു കൻ കണ്ടിന്യൂ നൗ.
then you can answer the questions finally. Okay, you can just break me whenever it is fine. Okay, then Lida, please proceed with the question answer session. Okay. I think I'll continue, and then at the end we can have the question answer. Okay sir, then you will get 5 more minutes. Okay, fine. 5 minutes later, and you just give me this thing, I'll stop. Okay. Okay. But now dendrimers are added. So dendrimers in the pair were and dendron tree volatile structures. These are another nanomaterials. Arbors also along cascade molecules. So these are three-dimensional nanoparticles, highly defined. So dendrimer under another, there is a core unit in the system, branching dendrons under in a surface in the ligands under. So this is the three-dimensional structure of a dendrimer. So இதுல என்ன ஐடியல் ப்ராப்பர்ட்டிஸ் பயோ டிகிரேடபிள் ஆயிருக்கணும், நான் இம்யூனோஜெனிக் ஆயிருக்கணும், நம்ம சரீரத்தினாக யூஸ் ചെയ്യാൻ போறதா இன்னர்ட் ஆயிருக்கணும், நான் டாக்ஸிக் ஆயிருக்கணும். പിന്നെ ഫിസിക്കോ കെമിക്കൽ പ്രോപ്പർട്ടീസ് നോക്കിക്കഴിഞ്ഞാൽ നാനോ സ്കെയിലിൽ ആയിരിക്കണം, വിസിബിലിറ്റി ഉണ്ടാവണം, സോളിബിലിറ്റി ഉണ്ടാവണം, അങ്ങനത്തെ ആയിരിക്കണം. ദെൻ ക്യാരക്ടറൈസേഷന് വേണ്ടി നമ്മൾ ഈ ടെക്നോളജീസ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ സിന്തസിസിന് രണ്ട് മെത്തേഡ്സ് യൂസ് ചെയ്യും, കൺവേർജൻ ആൻഡ് ഡൈവേർജൻ മെത്തേഡ്. ഇപ്പൊ ഡൈവേർജൻ മെത്തേഡിൽ യൂസ് ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഒരു ഇന്നർ കോർ മോളിക്യൂളിൽ നിന്ന് ഔട്ട്സൈഡിലേക്ക് വളരും ഡെൻഡ്രിമർ. അപ്പോൾ ആദ്യം ഇന്നർ കോർ മോളിക്യൂൾ നൈട്രജൻ കണ്ടെയ്നിങ് മോളിക്യൂൾ ആയിരിക്കും, അതിന് ശേഷം കാർബൺ കണ്ടെയ്നിങ് ആയിട്ടുള്ള മോളിക്യൂൾസ് അറ്റാച്ച് ചെയ്യും, ദെൻ ഫൈനലി ദ സർഫസിലുള്ള മോളിക്യൂൾസ്. സോ ദിസ് ഇസ് ദി ഡൈവേർജൻ മെത്തേഡ് ഓഫ് സിന്തസിസ്. ഇതിന്റെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ട്രെയിലിംഗ് വരും. പിന്നെ ട്രെയിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് സിന്തസിസ് നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ട്രെയിൽ ചെയ്യും. പിന്നെ റിലേറ്റീവ് സൈസ് ഡിഫറൻസസ് ഉണ്ടാവും. പിന്നെ ഡെൻഡ്രിമേഴ്സ് പെർഫെക്റ്റ് ആവില്ല, ഇംപെർഫെക്റ്റ് ആയിട്ട് വരും. കൺവേർജൻ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ആണ്, പുറത്തു നിന്ന് അകത്തോട്ടാണ് നമ്മൾ സിന്തസൈസ് ചെയ്യുന്നത്. ആദ്യം പുറത്തുള്ള മോളിക്യൂൾസ് അറ്റാച്ച് ചെയ്യുന്നു, പിന്നെയാണ് കോർ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇംപ്യൂരിറ്റീസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിന്റെ കോർ സൈസ് ഇംപ്യൂരിറ്റീസ് വഴി ലിമിറ്റഡ് ആണ്. അപ്പൊ സൈസ് ഒരു ലിമിറ്റേഷൻ ആണ് ഇതിലെ കൺവേർജൻ മെത്തേഡ്. പിന്നെ പെമാം എന്ന് പറഞ്ഞിട്ട് ഇറ്റ്സ് എ ടൈപ്പ് ഓഫ് ഡെൻഡ്രിമർ, പോളി ആമിഡോ അമീൻ എന്നാണ് അതിനെ വിളിക്കുന്നത്. അപ്പൊ ഹൈ സോളിബിലിറ്റി ആൻഡ് റിയാക്ടിവിറ്റി ഉള്ള ഒരു എത്തനോൾ സൊല്യൂഷൻസിലാണ് ഈ ഡെൻഡ്രിമർ വരുന്നത്. സ്റ്റാർ ബേസ്റ്റ് എന്നൊക്കെ കമേഴ്ഷ്യൽ നെയിമുണ്ട്. പിന്നെ പാം മോസ് എന്ന് പറഞ്ഞിട്ട്, അതായത് സിലിക്കൻ കണ്ടെയ്നിങ് ആയിട്ടുള്ള സർഫസ് ഉണ്ടെങ്കിൽ പാം മോസ് എന്നാണ് വിളിക്കുന്നത്. പാം മോസ്, ദീസ് ആർ എക്സെപ്ഷനലി യൂസ്ഫുൾ ഡെൻഡ്രിമേഴ്സ്. ഓഗനോ സിലിക്കൻ ഡെൻഡ്രിമേഴ്സ് ആണ് അതിന്റെ സർഫസിൽ കാണുന്നത്, അതിനാണ് പാം മോസ്. പോളി അമിഡോ അമി ഓഗനോ സിലിക്കൻ എന്നാണ് വിളിക്കുന്നത്. സോ ബേസിക്കലി അനദർ ടൈപ്പ് ഓഫ് ഡെൻഡ്രിമർ ഇസ് പോളി ഇമി, പി പി ഐസ് എന്ന് പറയും, പോളിപ്രൊപ്ലിൻ ഇമീൻസ് എന്ന് പറയും. ഈ ഡെൻഡ്രിമേഴ്സിന്റെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ ഇന്നർ കോർ എന്ന് പറഞ്ഞാൽ ഡൈ അമിനോ ബ്യൂട്ടീൻ ആണ്. അതുകൊണ്ട് തന്നെ അതിനെ ഡാബ് ഡെൻഡ്രിമേഴ്സ് എന്നും പൊതുവെ വിളിക്കാറുണ്ട്, ഡൈ അമിനോ ബ്യൂട്ടീൻ ഡെൻഡ്രിമേഴ്സ്. ഇന്റീരിയർ വന്നിട്ട് ടെർഷ്യറി പോളിപ്രൊപ്ലിൻ അമീൻസ് ആണ്, എൻ ഗ്രൂപ്പ്സിൽ പോളി അമീൻസ് ആണ്. ദെൻ ടെക്ടോ ഡെൻഡ്രിമേഴ്സ് എന്ന് പറയുന്നത്, അതായത് കോർ പാർട്ടിക്കിൾ ഈ ഇങ്ങനത്തെ ഡെൻഡ്രിമേഴ്സിൽ ഡെൻഡ്രിമർ തന്നെയാണ് കോർ പാർട്ടിക്കിൾ, വീണ്ടും കൂടുതൽ ഡെൻഡ്രിമേഴ്സ് ആണ് സർഫസിൽ അറ്റാച്ച്. അപ്പോൾ ഈ ഫാർമസ്യൂട്ടിക്കലി ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻട്രാക്ഷൻസ് ഉള്ള ഈ മോളിക്യൂൾസിനൊക്കെ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടെക്ടോ ഡെൻഡ്രിമേഴ്സ് യൂസ് ചെയ്യുന്നത്. ദീസ് ആർ വെരി യൂസ്ഫുൾ ഇൻ ഡയഗ്നോസിസ് ആൻഡ് ട്രീറ്റ്മെന്റ്. പിന്നെ ലിക്വിഡ് ക്രിസ്റ്റലൈൻ ഡെൻഡ്രിമേഴ്സ് ഉണ്ട്. നിങ്ങൾ ലിക്വിഡ് ക്രിസ്റ്റൽസ് പഠിച്ചിട്ടില്ലേ? മീസോജൻ ഫംഗ്ഷണലൈസ്ഡ് ഡെൻഡ്രിമേഴ്സ് എന്നാണ് പറയുന്നത്. ലിക്വിഡ് ക്രിസ്റ്റലൈൻ ഡെൻഡ്രിമേഴ്സ്, ദെൻ കൈറൽ ഡെൻഡ്രിമേഴ്സ്. ഇപ്പോൾ നമുക്ക് കൈറാലിറ്റി എന്ന് പറഞ്ഞാൽ മോളിക്യൂൾസ് ലൈറ്റ് ബെൻഡ് ചെയ്യുന്നതനുസരിച്ച് ഡെക്സ്ട്രോ ആൻഡ് ലീവോ എന്ന് പറയും. അപ്പോൾ ഇതുപോലത്തെ സിന്തസിസിനൊക്കെ ഈ ഡെൻഡ്രിമേഴ്സ് യൂസ് ചെയ്യാം. നമുക്ക് എനാൻഷിയോമേഴ്സ് ആയിട്ടാണ് സാധാരണ മോളിക്യൂൾസ് സിന്തസൈസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ദാറ്റ് ഇസ് ഈക്വൽ എമൗണ്ട് ഓഫ് എൽ ആൻഡ് ഡി ഐസോമേഴ്സ് കിട്ടും. പക്ഷേ നമുക്കിപ്പോൾ പ്രിഫറൻഷ്യലി ഇപ്പോൾ അമിനോ ആസിഡ്സ് ഒക്കെ വി വാണ്ട് ബയോളജിക്കലി ആക്റ്റീവ് അമിനോ ആസിഡ്സ് എന്ന് പറഞ്ഞാൽ ലീവോ റൊട്ടേറ്ററി ആയിരിക്കും, എൽ അമിനോ ആസിഡ്സ് ആണ്. അത് മാത്രം നമുക്ക് സിന്തസൈസ് ചെയ്യണമെങ്കിൽ കൈറൽ ഡെൻഡ്രിമേഴ്സ് നമുക്ക് യൂസ് ചെയ്യും. സോ ദിസ് ഇസ് ദി ആപ്ലിക്കേഷൻ. ദെൻ ഹൈബ്രിഡ് ഡെൻഡ്രിമേഴ്സ്. ഹൈബ്രിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ഡൈവേഴ്സ് ആയിട്ടുള്ള പോളിയമീൻ മോളിക്യൂൾസ് യൂസ് ചെയ്ത് സിന്തസൈസ് ചെയ്യുന്ന ഡെൻഡ്രിമേഴ്സിന് ഹൈബ്രിഡ്സ് എന്ന് വിളിക്കും, ഹൈബ്രിഡ് ഡെൻഡ്രിമേഴ്സ്. പിന്നെ ആംഫിഫിലിക്, ആംഫിഫിലിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, വൺ ഗ്രൂപ്പ് വിൽ ബി ഹൈഡ്രോഫിലിക് ആൻഡ് അതർ വിൽ ബി ഹൈഡ്രോഫോബിക്. അങ്ങനെ രണ്ട് ഡിഫറെന്റ് പ്രോപ്പർട്ടീസ് ഉള്ള എൻസ് ഉള്ള ഡെൻഡ്രിമേഴ്സിന് ആംഫിഫിലിക് എന്ന് വിളിക്കും. ദെൻ ഫൈനലി മിസലാർ ഡെൻഡ്രിമേഴ്സ്, മിസൈൽസ് പോലെ നമുക്ക് ഡെൻഡ്രിമേഴ്സ് സിന്തസൈസ് ചെയ്യാം. ദെൻ പെപ്റ്റൈഡ് ഡെൻഡ്രിമേഴ്സ്, ആദ്യം സിന്തസൈസ് ചെയ്ത പോളിയൽ ലൈസിൻ ഡെൻഡ്രിമേഴ്സ് ആണ് ജെ ബി ടാം 1988. So vaccine, as well as the diagnostic applications. So these are some of the applications of dendrimers. So medical, non-medical item namukku divide cheyyam. Medical applications varumba scanning il namukku use cheyyam. Then anti-tumor therapy il use cheyyam. Then gene transfection, namukku genes ne DNA agathotte nucleus ne agathekku kaithanundengil dendrimers use cheyyam. Biomimetics aayittu use cheyyam. Biological molecules ne mimic cheyyanayittu. Then drug delivery platforms aayittu, depending on the pH allengil depending on the temperature ഡ്രഗ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡെൻഡ്രിമേഴ്സ് യൂസ് ചെയ്യാം. നോൺ മെഡിക്കൽ ആപ്ലിക്കേഷൻസ് വരുന്നത് കാറ്റലിസ്റ്റോ അല്ലെങ്കിൽ അഡിറ്റീവ്സ് ആയിട്ട് യൂസ് ചെയ്യാം.
when a separating agent site, industrial processes are used. Yeah? In the future, la, there are look, different applications. So, currently marketed product is Superfect, Kaizen company, for a gene transfection reason, it's made up of consumers. In a Star Pharma developed US FDA approval, it is into trials. Enzyme based drug. Viva gel is a microbicide, anti-HIV therapy, that is also in clinical trials. So these are some of the... Excuse me, sir. Yeah. Sir, we'll move on to the question and answer session. Yeah, sure. Okay. Okay, sir. So there's a question. Can you explain piezoelectric effect and STM once more? Yeah, sure. Okay, piezoelectric effect. But basically, piezoelectric effect is the material... when you are applying pressure onto that material, it will generate an electric current. This electric current is known as piezoelectric current, and this effect is known as piezoelectric effect. Manasilayille. So pressure, nammal oru molecule le pressure kodukkumbo adile oru cheriya current ennu parayumbo large amount of current alla cheriya amount of oru current varum adineyana piezoelectricity ennu parayum. Then STM aanu next question alle. STM ennu parayumbo scanning tunneling microscope. If the main item, we note that this tip is not the conducting tip. Our molecular surface is conducting molecular surface. Tip is conducting. This when it comes in very close contact, there is a gap. That is a gap. Electrons will start moving between these. So there is an electric current discharge. This movement of electrons is tunnel electrons because it is like a tunnel. Each contact our region matre electrons angottu ingottu move aayidu manasilavallo. So this is the principle. So ingane nammal ee electric current move cheyumbodhik namukku ee surface map cheyan pattum. So if you are keeping the gap constant, depending on the surface undulations, the current will change, and that you can measure. So angane measure cheyumbodhik endu pattum ee current change anusarichu namukku oru surface namukku map cheyan adana ee picture la kaanichirikkunnu manasilavallo. So oro current change ഓരോ movements ആണ് ഇവിടെ ഡിറ്റർമിൻ ചെയ്യുന്നത് അപ്പോൾ 3 ഡൈമൻഷനിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ആ സർഫസിലുള്ള അണ്ടുലേഷൻസ് നമുക്ക് മാപ്പ് ചെയ്യാം ക്ലിയർ ആണോ ഓക്കേ സർ മൂവ് ഓൺ ടു ദി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വാട്ട് ഇസ് ദി അഡ്വാൻറ്റേജ് ഓഫ് AFM ഓവർ STM ഓക്കേ എ ഗുഡ് ക്വസ്റ്റ്യൻ അത് ഓൾറെഡി എക്സ്പ്ലെയിൻഡ് ആണ് AFM എന്ന് പറയുന്നത് യു ക്യാൻ യൂസ് ബോത്ത് conducting as well as non-conducting surfaces. So, we synthesize the nanomaterials epidum, metallic or conducting. But non-conducting items, gecko seat, alangi lotus in the leaf in the surface. That is AFM very no come. That is the STM UC and we have to coat the surface with the metallic ions. That is an advantage, main advantage of AFM over STM. Clear ano? Sir, so there is another question. Yes. Can targeted drug delivery used for treating viral infections like COVID-19? Yeah, sure. Why not? And as a COVID-19, there is a virus and a protein under. There is a code protein that is once the virus enters into the cell, it is replicating. RNA molecule. So, this RNA molecule ne recognize cheyan pattunna oru molecule. Mostly antibody ava, where anengil oru biomolecule ava. ഇതിനെ വെച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള സെൽസിനെ നമുക്ക് ടാർഗറ്റ് ചെയ്യാം. സോ ആന്റിവൈറൽസ്, ഇനി ആന്റിവൈറൽ ക്യാൻ ബി ഡയറക്ട്ലി ഡെലിവേർഡ് ടു കോവിഡ് ഇൻഫെക്റ്റഡ് സെൽസ് ടു ടാർഗറ്റഡ് ഡെലിവറി. ഓക്കെ സർ, വിൽ മൂവ് ടു ദി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇൻ ബയോ ഇമേജിംഗ് ക്വാണ്ടം ഡോട്ട് സുപ്പീരിയർ ടു ട്രഡീഷണൽ ഓർഗാനിക് ഡൈസ്, വൈ? സോ അതാണ് ഞാൻ പറഞ്ഞത്, സാധാരണ ബയോ ഇമേജിംഗിൽ യൂസ് ചെയ്യുന്നത് ഹൈ റെസൊല്യൂഷൻ വേണ്ടി യൂസ് ചെയ്യുന്നത് ലേസേഴ്സ് ആണ്. ഇപ്പോൾ ലേസർ യൂസ് ചെയ്യുമ്പോൾ വാട്ട് ഹാപ്പൻസ് ഇസ് ദാറ്റ് പൊതുവേ ഡൈസ് അല്ലെങ്കിൽ കെമിക്കൽ ഡൈസ് ആണെങ്കിലും അതുപോലെ തന്നെ ഇഫ് ഇറ്റ് ഇസ് എ ബയോമോളിക്യൂൾ ലൈക് GFP ഒക്കെ പ്രോട്ടീൻ ആണ്. സോ വാട്ട് ഹാപ്പൻസ് ഇസ് ദാറ്റ് ഹൈ എനർജി ലേസർ ബീം കുറേ നേരം ഷൈൻ ചെയ്യുമ്പോഴത്തേക്കും വാട്ട് ഹാപ്പൻസ് ഇസ് ദാറ്റ് ഇഫ് ഇറ്റ് ഇസ് എ പ്രോട്ടീൻ ഇറ്റ് ഗെറ്റ്സ് ഡീനേച്ചേർഡ് പെർമനൻ്റ്ലി, അത് ഡീനേച്ചേർഡ് ആയി പോകും. അപ്പോൾ അതിൻ്റെ ഫ്ലൂറസൻസ് പ്രോപ്പർട്ടി പോകും. സെയിം വേ ടെമ്പറേച്ചർ കൂടുമ്പോഴത്തേക്കും ഈ കെമിക്കൽ ഡൈ ഓൾസോ വിൽ ഗെറ്റ് ഡീഗ്രേഡ്. അതേസമയത്ത് ഒരു ക്വാണ്ടം ഡോട്ട് ആണെന്നുണ്ടെങ്കിൽ ബിക്കോസ് ഇറ്റ് ഇസ് ക്വാണ്ടംലി കൺഫൈൻഡ്, അപ്പോൾ ഇലക്ട്രോൺസിന് വേറെ എവിടെയും മൂവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഹൈ റെസൊല്യൂഷൻ ഇമേജസ് കിട്ടുകയും ചെയ്യും. എഫിഷ്യൻസി, ക്വാണ്ടം എഫിഷ്യൻസി എന്നാണ് വിളിക്കുന്നത്. ക്വാണ്ടം എഫിഷ്യൻസി ഇസ് വെരി ഹൈ. സോ യുവർ ലോ എമൗണ്ട് ഓഫ് ലേസർ ബീം യൂസ് ചെയ്ത്
will get very clear images. Because and also it is very small. So the size I don't know. കുറച്ച് കൂടെ ഫൈൻ ആയിട്ടുള്ള ഡിഫൈൻഡ് ആയിട്ടുള്ള ഇമേജസ് നമുക്ക് കിട്ടും. എസ്പെഷ്യലി വൈറസ് ഒക്കെ നമ്മൾ ഇത് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ക്വാണ്ടം ഡോട്ട്സ് യൂസ് ചെയ്താൽ അഡ്വാൻറ്റേജസ് ആയിരിക്കും. അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ് ഓവർ ട്രഡീഷണൽ ഡൈസ് ആസ് വെൽ ആസ് ഫ്ലൂറസെൻസ് ഡൈസ് ആസ് വെൽ ആസ് ജി എഫ് പി ഓർ അതർ മോളിക്യൂൾസ് ബയോ മോളിക്യൂൾസ്. ഓക്കെ, നോ മോർ ക്വസ്റ്റ്യൻസ്. ഇറ്റ്സ് ടൈം ഫോർ വൈൻഡപ്പിംഗ് ഇൻ ദി സെഷൻ. ഓക്കെ ഓക്കെ സർ, ഐ ടേക്ക് ദിസ് ഓപ്പർച്യൂണിറ്റി to thank Dr. Manishankar Babu for your wonderful and informative classes. Thank you once again, sir, for spending your valuable time with us. Thank you. I hope the students got benefited from this. Thank you.